തയ്യാറെടുപ്പാണെന്ന് അറിയില്ല. ഒരു 5-6 ആൾക്കാരുടെ മഴിക്കല്ലേ ശബ്ദിക്കുന്നത് കേട്ടുള്ളൂ. അപ്പൊ തിരുനാമത്തിന്റെ മഹാത്മ്യത്തെ കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞാലേ ചെറിയൊരു മഹാത്മ്യത്തെ കുറിച്ച് കൂടി പറയാം. മൃത്യുഞ്ജയ രസത്തിൽ സാക്ഷാൽ യമരാജൻ തന്നെ ഭഗവാന്റെ തിരുനാമത്തെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നു. തിരുനാമ ജപത്തിന് അനുകൂലമായ തെളിവുകൾ. ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഗവേഷണം നടത്തേണ്ട ആവശ്യമില്ല. ഭഗവത് നാമത്തിന്റെ ശക്തിക്കും നിരന്തരം തിരുനാമം ജപിക്കുന്നവർക്കും ലഭിക്കുന്നവന്റെ ഉന്നത സ്ഥാനലബ്ധിക്കും മതിയായ തെളിവാണ് അജാമിളന്റെ കഥ. അപ്പൊ അജാമിളന്റെ കഥ എന്താണ്? അജാമിള വെറുതെ തന്റെ മകനെ നാരായണ എന്ന് വിളിച്ചിട്ട് ഭഗവാന്റെ വിഷ്ണുദൂതന്മാർ വന്നിട്ട് യമകിങ്കരന്മാരിൽ നിന്ന് രക്ഷപ്പെടുത്തുകയുണ്ടായി അല്ലെ. ഹരേർ നാമ ഹരേർ നാമ ഹരേർ നാമ ഇവ കേവലം കലോ നാസ്തേവ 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 ഗതിരന്യത എന്ന് ചൈതന്യ മഹാപ്രഭു ഉപദേശിക്കുന്നു. ശണ്ഠയും വഞ്ചനയും നിറഞ്ഞ ഈ കലിയുഗത്തിൽ മോക്ഷമാർഗം ഭഗവാന്റെ തിരുനാമ ജപം മാത്രമാണ്. മറ്റൊരു മാർഗവുമില്ല എന്ന് ബൃഹത് നാരദീയ പുരാണത്തിലും പറയുന്നു. ഈ യുഗത്തിൽ മോചനത്തിനായി വിഷമം പിടിച്ച അനുഷ്ഠാന കർമ്മങ്ങൾ ചെയ്യാൻ മിക്കവാറും ആർക്കും തന്നെ സാധ്യമല്ല. അതിനാൽ ഈ യുഗത്തിൽ തിരുനാമം ജപിക്കാനാണ് ശാസ്ത്രങ്ങളും ആചാര്യന്മാരും നിർദ്ദേശിച്ചിട്ടുള്ളത്. അത് എല്ലാ സിദ്ധികളും കൈവരുത്തും. പൂർണ്ണമായും ദോഷരഹിതമായ രീതിയിലല്ലെങ്കിൽ പോലും തിരുനാമം ജപിച്ചാൽ മുക്തി ലഭിക്കുമെന്ന് ഒരിക്കൽ രഘുനാഥദാസ് ഗോസ്വാമിയുടെ പിതാവ് വിളിച്ചുകൂട്ടിയ സമ്മേളനത്തിൽ വെച്ച് ഹരിദാസ് ഠാക്കൂർ ഉറപ്പിച്ചു പറഞ്ഞു. ഇത്തരത്തിൽ മുക്തി നേടാമെന്ന് സ്മാർത്ത ബ്രാഹ്മണരും മായാവാദികളും വിശ്വസിക്കുന്നില്ല. എന്നാൽ ഹരിദാസ് ഠാക്കൂറിന്റെ പ്രസ്താവനയിലൂടെ സത്യത്തെ വേദങ്ങളിലെ പല ഭാഗങ്ങളും പിന്തുണയ്ക്കുന്നുണ്ട്. ഹരിദാസ് ഠാക്കൂർ ആരാണ്? സാക്ഷാൽ ബ്രഹ്മദേവൻ തന്നെയാണ്. ആലിയിലെ കുറിച്ച് നമുക്കിന്ന് ഇന്നത്തെ ക്ലാസ്സിൽ അവസാനമായിട്ട് ചർച്ച ചെയ്യാം. ശ്രീമദ് ഭാഗവതത്തിൽ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്ന ഭാഗത്ത് ഉദാഹരണത്തിന് യമരാജൻ പറയുന്നു, ഭഗവാന്റെ തിരുനാമം ജപിക്കുകയും അദ്ദേഹത്തിന്റെ ഗുണഗണങ്ങൾ പ്രകീർത്തിക്കുകയും ചെയ്താൽ എളുപ്പത്തിൽ മുക്തി നേടാൻ കഴിയുമെന്ന് മനസ്സിലാക്കണം. പാപമോചനത്തിന് ഇത് മാത്രമേ മാർഗമുള്ളൂ. ഈ പദ്യത്തിന്റെ വ്യാഖ്യാനത്തിൽ ശ്രീധരസ്വാമി ഇങ്ങനെ ഉദ്ധരിക്കുന്നു: സായം പ്രാതർ ഗുണൈർ ഭക്ത ദുഃഖ ഗ്രാമാത് വിമുച്യതേ. തികഞ്ഞ ഭക്തിയോടെ രാവിലെയും വൈകിട്ടും ഭഗവത് നാമം നിരന്തരം ജപിച്ചാൽ എല്ലാ ഭൗതിക ദുരിതങ്ങളിൽ നിന്നും മുക്തനാകും. നിരന്തരം ആദരപൂർവം തിരുനാമം ജപിക്കുന്നത് കേട്ടാൽ മോക്ഷം ലഭിക്കുമെന്ന് മറ്റൊരിടത്തും പറയുന്നു. അനുദിന മിതമാദരേണ ശൃണ്വൻ മറ്റൊരു ഉദ്ധരണി പറയുന്നുണ്ട്. ശ്രവണം കീർത്തനം ധ്യാനം ഹരേദ്ഭുത കർമ്മണഃ ജന്മകർമ്മ ഗുണാനാം ച തദർത്ഥേ ചേഷ്ടിതം. ഭഗവാന്റെ അത്ഭുത കർമ്മങ്ങളെക്കുറിച്ച് സദാ കീർത്തിക്കുകയും കേൾക്കുകയും വേണം. ഈ പ്രവൃത്തികളെക്കുറിച്ച് ധ്യാനിക്കണം. ഭഗവാനെ പ്രീതിപ്പെടുത്താൻ ശ്രമിക്കണം. ശ്രീമദ് ഭാഗവതം 11:3-27 പറയുന്നു. പുരാണങ്ങളിൽ നിന്നും ശ്രീധരസ്വാമി ഉദ്ധരിക്കുന്നുണ്ട്. പാപക്ഷേശ ഭവതി സ്മരതാം തമഹർനിശം. എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനാകാൻ രാപ്പകൽ ഭഗവാന്റെ പാദകമലങ്ങളെ സ്മരിച്ചാൽ മതി. ഏറ്റവും ഒടുവിൽ ശ്രീമദ് ഭാഗവതത്തിൽ ഇപ്പോഴത്തെ ചർച്ചയ്ക്ക് ആധാരമായ അധ്യായത്തിൽ നിന്ന് അദ്ദേഹം ഉദ്ധരിക്കുന്നു: തസ്മാ സങ്കീർത്തനം വിഷ്ണുർ ജഗന്മംഗള മംഹസാം മഹാതപി കൗരവ്യ വിദ്യൈകാന്തിക നിഷ്കൃതം. ഏറ്റവും കൂടിയ പാപങ്ങളെപ്പോലും ഉന്മൂലനം ചെയ്യാൻ ശക്തമാണ് ഭഗവത് നാമജപം. അതിനാൽ സങ്കീർത്തന പ്രസ്ഥാനത്തിന്റെ ജപമാണ് പ്രപഞ്ചത്തിലെ ഏറ്റവും മഹത്തമായ സർവമംഗളദായകമായ കർമ്മം. തിരുനാമ ജപത്തിലും നാമശ്രവണത്തിലും ഒപ്പം അദ്ദേഹത്തിന്റെ യശസ്സിന്റെയും രൂപങ്ങളുടെയും പ്രവർത്തനങ്ങളുടെയും കീർത്തനങ്ങളിലും നിരന്തരം ഏർപ്പെടുന്നവൻ മുക്തനായി തീരുമെന്ന് ഈ ഉദ്ധരണികൾ പ്രസ്താവിക്കുന്നു. അപ്പോൾ ഇവിടെ എന്താണ് ഭഗവാന്റെ തിരുനാമത്തെ കുറിച്ചിട്ട് സാക്ഷാൽ യമരാജൻ തന്നെയാണ് നമ്മളോടൊക്കെ ഉപദേശിക്കുന്നത്. വെറും തിരുനാമ ജപം മാത്രമാണ് ധാരാളമെന്ന് ഈ ശ്ലോകത്തിലെ വ്യക്തമാക്കുന്നു. അജാമിളന്റെ മോക്ഷം തിരുനാമ ജപത്തിന്റെ ശക്തി തെളിയിക്കുന്നുണ്ട്. നാരായണന്റെ തിരുനാമം ജപിച്ചപ്പോൾ അജാമിളൻ ഭഗവാനെ ശരിയാവണ്ണം സ്മരിച്ചിരുന്നില്ല. സ്വന്തം മകനെയാണ് അയാൾ സ്മരിച്ചിരുന്നത്. മരണസമയത്ത് അജാമിളൻ ഒട്ടും പരിശുദ്ധനായിരുന്നില്ല, മഹാപാപി എന്നു പ്രസിദ്ധനുമായിരുന്നു. അതുമല്ല, മരണസമയത്ത് ഒരുവന്റെ ശാരീരികാവസ്ഥ അസ്വസ്ഥവുമായിരിക്കും. ഇത്തരമൊരു അവസ്ഥയിൽ വേണ്ട രീതിയിൽ ജപിക്കാൻ അജാമിളന് സാധിക്കുമായിരുന്നില്ല. എന്നിരുന്നാലും ഭഗവാന്റെ തിരുനാമം ഉരുവിട്ടതിനാൽ അജാമിളൻ മുക്തി പ്രാപിച്ചു. അപ്പോൾ അജാമിളനെ പോലെ പാപികളല്ലാത്തവരുടെ കാര്യം പറയേണ്ടതുണ്ടോ? ചുരുക്കത്തിൽ ദൃഢവ്രതത്തോടെ തിരുനാമം ജപിക്കണം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. കാരണം ഇപ്രകാരം കൃഷ്ണന്റെ അനുഗ്രഹത്താൽ മായയുടെ പിടിയിൽ നിന്ന് തീർച്ചയായും മുക്തനാകാൻ കഴിയും. കുറ്റം ചെയ്യുന്നവർക്ക് പോലും നിർദ്ദേശിച്ചിട്ടുള്ളതാണ് തിരുനാമജപം. കാരണം തുടർച്ചയായി നാമം ജപിച്ചാൽ ക്രമേണ ദോഷരഹിതമായ രീതിയിൽ അവർ ജപിച്ചു തുടങ്ങും. അതിന്റെ ഫലമായി കൃഷ്ണപ്രേമം വളരും.
ഭഗവാൻ ചൈതന്യ മഹാപ്രഭു പറയുന്നത് പോലെ പ്രേമപുമാർത്തോ മഹാൻ, ഭഗവാൻമുഖമായ ആസക്തിയും പ്രേമവും വളർത്തുകയുമായിരിക്കണം വ്യക്തിയുടെ മുഖ്യ താല്പര്യം. തിരുനാമജപം കൊണ്ട് വളരെ എളുപ്പത്തിൽ ഏറ്റവും വലിയ വിജയം നേടാൻ കഴിയുമെങ്കിൽ ഇത്രയേറെ അനുഷ്ഠാനപരമായ വൈദിക ചടങ്ങുകളുടെയും ജനങ്ങൾ അവയിൽ ആകർഷരാകുകയും ചെയ്യാൻ കാരണം എന്തെന്ന് ചോദിച്ചേക്കാം. ഇപ്പോൾ ചർച്ച ചെയ്യുന്ന ശ്രീമദ് ഭാഗവത ശ്ലോകത്തിൽ യമരാജൻ ഇതിന് മറുപടി പറയുന്നുണ്ട്. നിർഭാഗ്യവശാൽ ബുദ്ധിശൂന്യരായ മനുഷ്യർ യജ്ഞങ്ങളുടെ പ്രൗഢിയിലും ആഡംബരത്തിലും മതിമറന്നു പോയിരിക്കുന്നു. അതിന്റെ ഫലമായി യജ്ഞത്തിന്റെ ആഡംബര ഘോഷങ്ങൾ കാണാൻ അവർക്കിഷ്ടമാണ്. വേദമന്ത്രങ്ങൾ കേൾക്കാനും ഇത്തരം ചടങ്ങുകൾ കാണാനും വേണ്ട വലിയ തുകകൾ ചെലവാക്കാനും അവർ തയ്യാറാകുന്നു. ഇത്തരം ബുദ്ധിശൂന്യരെ പ്രീതിപ്പെടുത്താനായി ചിലപ്പോൾ നമുക്ക് വൈദികമായ ചടങ്ങുകൾ അനുഷ്ഠിക്കേണ്ടതായി വരും. 1975 വൃന്ദാവനത്തിൽ നാം ഗംഭീരമായ കൃഷ്ണ ബലരാമ ക്ഷേത്രം സ്ഥാപിച്ചപ്പോൾ ബ്രാഹ്മണരെ കൊണ്ട് വൈദികമായ ചടങ്ങുകൾ ചെയ്യിക്കേണ്ടതായി വന്നു. കാരണം വൃന്ദാവനവാസികൾ, വിശേഷിച്ചും സ്മാർത്ത ബ്രാഹ്മണർ, യൂറോപ്യരെയും അമേരിക്കക്കാരെയും യഥാർത്ഥത്തിൽ ബ്രാഹ്മണരായി അംഗീകരിക്കാൻ തയ്യാറാകില്ലെന്നും നമുക്കറിയാം. അതിനാൽ വമ്പിച്ച ചെലവുള്ള യജ്ഞങ്ങൾ നടത്താൻ ബ്രാഹ്മണരെ ഏർപ്പാട് ചെയ്യേണ്ടി വന്നു. ഈ യജ്ഞങ്ങൾ നടക്കുമ്പോൾ നമ്മുടെ സമിതിയിലെ അംഗങ്ങൾ അത്യുച്ചത്തിൽ മൃദംഗവാദ്യത്തോടെ സങ്കീർത്തനം നടത്തുകയായിരുന്നു. കാരണം അനുഷ്ഠാനപരമായ വൈദിക ചടങ്ങുകളേക്കാൾ പ്രധാനം സങ്കീർത്തനമാണെന്ന് ഞാൻ കരുതുന്നു. ചടങ്ങുകളും സങ്കീർത്തനവും ഒരേ സമയത്ത് തന്നെ നടന്നു. സ്വർഗപ്രാപ്തി ഉദ്ദേശിച്ചു വൈദികാനുഷ്ഠാനങ്ങളിൽ തൽപരരായവർക്ക് വേണ്ടിയായിരുന്നു ഇത്തരം ചടങ്ങുകളെങ്കിൽ സങ്കീർത്തനം ഭഗവത് പ്രീതിയിൽ തൽപരരായ ഭക്തർക്ക് വേണ്ടിയുള്ളതായിരുന്നു. നാം സങ്കീർത്തനം മാത്രമേ നടത്തുമായിരുന്നുള്ളൂ. പക്ഷേ അപ്പോൾ വൃന്ദാവനവാസികൾ പ്രതിഷ്ഠാകർമ്മം ഗൗരവമായി എടുക്കുന്നില്ല. ഇവിടെ വിശദീകരിച്ചതുപോലെ വേദങ്ങളിലെ അലങ്കൃത ഭാഷയിൽ ബുദ്ധിമതി വന്ദിച്ചു പോയവരെ ഉദ്ദേശിച്ചുള്ളതാണ് വൈദികാനുഷ്ഠാനങ്ങൾ. ഉപരിലോകങ്ങളിൽ എത്താൻ സഹായിക്കുന്നതാണ് ഈ യജ്ഞങ്ങൾ. വേദങ്ങൾ പറയുന്നു, വിശേഷിച്ച് ഈ യുഗത്തിൽ സങ്കീർത്തനം തികച്ചും പര്യാപ്തമാണ്. ലോകത്തെമ്പാടുമുള്ള നമ്മുടെ ക്ഷേത്രങ്ങളിലെ അംഗങ്ങൾ വിഗ്രഹത്തിന് മുന്നിൽ നിരന്തരം സങ്കീർത്തനം തുടരുമെങ്കിൽ വിശേഷിച്ചും ചൈതന്യ മഹാപ്രഭുവിന്റെ മുമ്പിൽ അവർ സമ്പൂർണമായി തീരും. മറ്റൊരു അനുഷ്ഠാനത്തിനും ആവശ്യമില്ല. എന്നിരുന്നാലും ഒരു വ്യക്തിയുടെ ശീലങ്ങളും മനസ്സും ശുചിയാക്കുവാൻ വിഗ്രഹാരാധനയും നിയാമക തത്വങ്ങളും ആവശ്യമാണ്. ജീവിത സമ്പൂർണതയ്ക്ക് സങ്കീർത്തനം മാത്രം മതിയെങ്കിലും ഭക്തർക്ക് ശുചിത്വവും ശുദ്ധിയും ഉണ്ടാകാൻ വിഗ്രഹാരാധന ആവശ്യമാണെന്ന് ശ്രീല ജീവഗോസ്വാമി പറയുന്നു. അതിനാൽ രണ്ടു മാർഗങ്ങളും ഒരേ സമയത്ത് തന്നെ സ്വീകരിക്കണമെന്നാണ് ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ നിർദ്ദേശിക്കുന്നത്. സങ്കീർത്തനവും വിഗ്രഹാരാധനയും സമാന്തരമായി തന്നെ നടത്തണമെന്ന് അദ്ദേഹത്തിന്റെ തത്വം നാം കർശനമായി പിന്തുടരുന്നു. യമരാജൻ പറഞ്ഞു കൊടുക്കുന്ന തിരുനാമത്തിന്റെ മഹാത്മ്യം എന്താണ്? ആ മൃത്യുഞ്ജയരസ് എന്ന് പറഞ്ഞിട്ട് പ്രഭുപാദരുടെ ഒരു പുസ്തകമുണ്ട്. എന്താണ്, ഇംഗ്ലീഷിലുണ്ട്, സെക്കൻഡ് ചാൻസ് എന്ന് പറഞ്ഞിട്ട്. എന്താണ് അജാമിളൻ, നമ്മൾ വേറൊരു ക്ലാസ്സിൽ പറയും, അതായത് പറയാൻ്റെ അവസരം ഉണ്ടാവുമ്പോഴും നമുക്ക് കൂടുതൽ പറയാം. അജാമിളൻ എന്താണ് നാരായണൻ എന്ന് സ്വന്തം മകനെ വിളിച്ചുള്ളൂ അല്ലെ. അപ്പോഴേ ആ വിഷ്ണുദൂതന്മാർ വന്നിട്ട് രക്ഷപ്പെടുത്തുകയും അങ്ങനെ വിഷ്ണുദൂതന്മാരും യമകിങ്കരന്മാരുമായിട്ട് എന്താണ് അവിടെ തർക്കം നടക്കുകയും അവസാനം അവരെ യമരാജന്റെ അടുത്ത് പോയിട്ട് പരാതി പറയുകയും അപ്പോഴാണ് യമരാജൻ ഈ ഭഗവാന്റെ തിരുനാമത്തെക്കുറിച്ചും ഭഗവാന്റെ തിരുനാമം ജപിക്കുന്ന അവരുടെ അടുത്തുകൂടി പോലും നിങ്ങൾ പോകരുത് എന്ന് ഓർഡർ ഇടുന്നതും എന്താണ് അജാമിളിനെ ശിക്ഷിക്കാനായിട്ട് യമകിങ്കരന്മാർ വന്നതിൽ ഭഗവാനോട് മാപ്പ് ചോദിക്കുന്നു. ഇതിനെക്കുറിച്ചൊക്കെ ശ്രീമദ് ഭാഗവത്തിൽ പറയുന്നു. ഭഗവാന്റെ തിരുനാമത്തിന് അത്രയും പ്രാധാന്യമുണ്ട്. യമകിങ്കരൻ തന്നെ നമുക്ക് പറഞ്ഞു തരുന്നു ഭഗവാന്റെ തിരുനാമത്തിന്റെ മഹാത്മ്യം. അപ്പൊ നമ്മളൊക്കെ അത് എത്രക്ക് ഉൾക്കൊണ്ടിട്ട് മറിഞ്ഞിട്ട് നമ്മൾ എന്താണ് ജപിക്കുന്നില്ലെങ്കിൽ പ്രഭുപാദർ പറയും എന്താണ് അൺഫോർച്ചുനേറ്റ് ആണെന്ന് പറയും. നമ്മൾ ഇത്രയും എല്ലാ ശാസ്ത്രങ്ങളും എല്ലാ നമ്മുടെ ആചാര്യന്മാരും ഒക്കെ പറയുന്നു കലിയുഗത്തിൽ ഒരേ ഒരു വഴിയേ ഉള്ളൂ, ഭഗവാന്റെ തിരുനാമം, വേറെ യാതൊരു വഴിയില്ല. അപ്പൊ എല്ലാവരും ദയവായിട്ട് ഭഗവാന്റെ തിരുനാമം ജപിക്കാൻ തുടങ്ങണം എല്ലാവരും. ഹരേ കൃഷ്ണ. അപ്പോഴേ നമ്മൾ ഇന്നലത്തെ ക്ലാസ്സിൽ കുറെ കാര്യങ്ങൾ പഠിച്ചു അല്ലെ. അപ്പോ ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ചുള്ള ആ ഓരോരോ ഗ്രന്ഥങ്ങളിലെ റെഫറൻസ് വാട്സപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇന്നലെ നമ്മൾ ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ചൊക്കെ ചർച്ച ചെയ്തു അല്ലെ. ചൈതന്യ മഹാപ്രഭു ആരാണ് പറയുന്നത്? കൈ ഉയർത്തിയിട്ട് പറയാം. ചൈതന്യ മഹാപ്രഭു ആരാണ്? അറിയുന്നവർക്ക് കൈ ഉയർത്താം. ഓക്കെ, പത്മിനി മാതാജി. ഓക്കെ, പത്മിനി മാതാജി പറഞ്ഞോളൂ. കൃഷ്ണന്റെ അവതാരം. ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ് ചൈതന്യ മഹാപ്രഭുവായിട്ട് വന്നിട്ടത് അല്ലെ. നമ്മൾ ചൈതന്യ മഹാപ്രഭുവിന്റെ വേറൊരു പേര് പഠിച്ചു അല്ലെ, ഗൗരംഗ. ഓക്കെ, താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. അപ്പോ ഭഗവാൻ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ് ചൈതന്യ മഹാപ്രഭുവായി ഈ കലിയുഗത്തിൽ വന്നിട്ടുള്ളത് അല്ലെ. നമ്മൾ കുറെ ശാസ്ത്രങ്ങൾ, ഗരുഡ പുരാണം, കൂർമ്മ പുരാണം, സ്കന്ദ പുരാണം, ശ്രീമദ് ഭാഗവതം,
ചൈതന്യ ചരിതാമൃതം, അങ്ങനെ അനേകം ഗ്രന്ഥങ്ങളിൽ അതിനെക്കുറിച്ച് വിവരിച്ചിരിക്കുന്നു. ഹരേ കൃഷ്ണ മാതാജി, സ്ക്രീന് കാണാലോ അല്ലെ? ഹരേ കൃഷ്ണ പ്രഭുജി, കാണാം. ഓക്കെ ഓക്കെ. നമ്മള് ഇന്നത്തെ അധ്യായത്തിലേക്ക് കടക്കാം. അധ്യായം 5, കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം. ഓം അജ്ഞാനതിമിരാന്ധസ്യ നനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം. ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാത്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാന്വിതാം ച ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. വാഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപ സ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യം നമാമി ഭക്തശക്തികം. നിത്യാനന്ദം മഹന്നവമി സർവാനന്ദകരം പരം ഹരിനാമ പദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമപ്രദായ ദേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരിഷ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനി. നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ഹരേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ നമോ. പ്രഭുപാദി ജയ. അർജുന ഉവാച സന്യാസം കർമ്മണാം കൃഷ്ണ പുനർയോഗം ച ശംസസി യശ്രേയാ ഏതയോരേകം തന്മേ ബ്രൂഹി സുനിശ്ചിതം. അർജുനൻ പറഞ്ഞു, കൃഷ്ണ, കർമ്മം ഉപേക്ഷിക്കണമെന്ന് ഒരിക്കൽ അങ്ങ് എന്നോട് ആവശ്യപ്പെടുന്നു. പിന്നെ ഭക്തി പുരസരം കർമ്മം അനുഷ്ഠിക്കാൻ പറയുന്നു. ഈ രണ്ടിലും വെച്ച് ശ്രേയസ്കരമായത് ഏതാണെന്ന് എനിക്ക് പറഞ്ഞു തരും. ഭഗവാനോട് വീണ്ടും അർജുന ആവശ്യപ്പെടുന്നല്ലേ, എന്താണ് ശ്രേയസ്കരമായിട്ടുള്ളത്, അത് പറഞ്ഞു തരുവാൻ വേണ്ടിയിട്ട്. ശ്രീ ഭഗവാനുവാച സന്യാസ കർമ്മയോഗശ്ച നിശ്രേയസകരാവുഭൂ തയോസ്തു കർമ്മ സന്യാസാത് കർമ്മയോഗോ വിശിഷ്യതേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, കർമ്മ പരിത്യാഗവും ഭക്തിയുത കർമ്മവും മുക്തിക്ക് നല്ലത് തന്നെ. എങ്കിലും ഭക്തിയുതമായ സേവന കർമ്മമാണ് കർമ്മത്യാഗത്തെക്കാളും ഉത്തമം. ഭഗവാൻ ഇവിടെ തീർത്തു പറയുന്നത് എന്താണ്, കർമ്മ പരിത്യാഗവും ഭക്തിയുതമായ കർമ്മവും മുക്തിക്ക് നല്ലത് തന്നെയാണ്. എങ്കിലും ഭക്തിയുതമായ സേവന കർമ്മമാണ് കർമ്മത്യാഗത്തെക്കാളും ഉത്തമമായിട്ടുള്ളത്. ഭക്തിയുതമായിട്ടുള്ള സേവനമാണ് കർമ്മത്യാഗത്തെക്കാളും ഉത്തമമായിട്ടുള്ളത് എന്ന് ഭഗവാൻ പറയുന്നു. ഇവിടെ കാണാം, എന്താണ്, ഗൃഹസ്ഥനായിട്ടുള്ള വ്യക്തി, അദ്ദേഹം ഭഗവാന് പൂജകളൊക്കെ ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. അതിന്റെ കൂടെ തന്നെ എന്താണ്, ഭഗവാന്റെ ആരാധനയും ഭഗവാന്റെ നാമജപവും ഒക്കെ ചെയ്യുന്നു. മറ്റുള്ള വ്യക്തികൾ എന്താണ് ചെയ്യുന്നത്, സന്യാസം സ്വീകരിക്കുന്നവര് എല്ലാറ്റിനെയും ഉപേക്ഷിച്ചിട്ട് ഭഗവാന്റെ എന്താണ് സേവനങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോകും അല്ലെ. ഈ ഗൃഹസ്ഥൻ തന്റെ കർമ്മങ്ങളൊക്കെ നിർവഹിക്കുന്നു, അതിന്റെ കൂടെ തന്നെ ഭഗവാന്റെ സേവനങ്ങളും ചെയ്യുന്നു അല്ലെ. എല്ലാം ഭഗവാനെ മുൻനിർത്തിക്കൊണ്ട് ചെയ്യുന്നു. ഇസ്കോണിൽ ധാരാളം ഗൃഹസ്ഥന്മാരുണ്ട്. പൊതുവെ ഒരു ധാരണ ഉണ്ട്, എന്താണ്, ഇസ്കോണിലൊക്കെ വന്നു കഴിഞ്ഞാൽ എല്ലാവരും സന്യാസിയായി പോകും, എന്താണ്, ബ്രഹ്മചാരികളായി പോകുക എന്നൊക്കെ. അങ്ങനെയില്ല. എന്താണ്, 4 ആശ്രമങ്ങളാണുള്ളത്. എന്താണ്, ബ്രഹ്മചാരി, എന്താണ്, ഗൃഹസ്ഥ, വാനപ്രസ്ഥ, സന്യാസി. അപ്പൊ ഇതില് എന്താണ്, ആ ബ്രഹ്മചാരിയായിട്ട് ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞിട്ട് ഗൃഹസ്ഥനാവാൻ വേണ്ടിക്കില് വിവാഹമൊക്കെ കഴിച്ച് എന്താണ് കുടുംബമായിട്ട് കഴിയാം. അപ്പൊ എല്ലാറ്റിനും എന്താണ് ഒരാളെ ഇഷ്ടത്തിനുണ്ട്. പിന്നെ എന്താണ്, ആ ഗൃഹസ്ഥ ജീവിതമൊക്കെ കഴിഞ്ഞ് ഒരു 50 വയസ്സൊക്കെ ആയിക്കഴിഞ്ഞാല്, എന്താണ്, മക്കളൊക്കെ വലുതായി കഴിഞ്ഞാല്
വാനപ്രസ്ഥം, തീർത്ഥാടനത്തിനൊക്കെ പോവാം. എന്താണ് ഭഗവാന്റെ ആ ലീലകൾ നടന്നുള്ള സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കാം. പിന്നെ അതും ഒക്കെ കഴിഞ്ഞിട്ട് ആവശ്യമുണ്ടെങ്കിൽ സന്യാസം സ്വീകരിക്കാം. അപ്പോ പൊതുവേ ഒരു ധാരണയുണ്ട് ഇസ്കോണിലൊക്കെ വന്നു കഴിഞ്ഞാൽ സന്യാസിയായി പോകും. അല്ല, ഇസ്കോണിൽ എത്രയോ ഗൃഹസ്ഥന്മാരുണ്ട്. അവരൊക്കെ അവരുടെ ആ കുടുംബ ജീവിതം നയിക്കുന്നു. ഒക്കെ ഭഗവാനെ മുൻനിർത്തിക്കൊണ്ട് എല്ലാം ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ജീവിതം നയിക്കുന്നു. അപ്പൊ നമ്മൾ ചെയ്യുന്ന എല്ലാ ദാനങ്ങളും എല്ലാ പ്രവൃത്തികളും ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ചെയ്യണമെന്ന് പറഞ്ഞല്ലേ. ഇന്നലത്തെ ക്ലാസ്സിലൊക്കെ ആരും ചോദിക്കുകയുണ്ടായി അല്ലെ, വാമനദേവിനെ കുറിച്ചൊക്കെ. അപ്പൊ എല്ലാം ഭഗവാന്റേതാണ് അല്ലെ, നമ്മളെല്ലാം ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പൊ ഇതില് നമ്മുടെ പുരാണങ്ങളിലെയും ആ ഒരു നൃഗനെ കുറിച്ചിട്ട് പറയുന്നു. നൃഗ ചക്രവർത്തി, നൃഗൻ എന്ന പേരിലുള്ള ചക്രവർത്തി, അദ്ദേഹം ധാരാളം വലിയ ദാനശീലനായിരുന്നു. ധാരാളം ദാനങ്ങൾ നൽകുമായിരുന്നു. പക്ഷെ അദ്ദേഹം എന്നും ഭഗവാനെ സമർപ്പിച്ചുകൊണ്ടല്ല, എല്ലാം തൻ്റേതെന്നുള്ള ധാരണയിലായിരുന്നു അദ്ദേഹം ദാനങ്ങൾ ചെയ്തിട്ടുള്ളത്. അപ്പൊ അങ്ങനെയുള്ള നമ്മൾ ദാനങ്ങൾ ചെയ്യുമ്പോൾ അതിന്റെ ഫലങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടി വരും. നല്ല ഫലങ്ങളായാലോ ദോഷം ഫലങ്ങളായാലോ ഒക്കെ നമ്മൾ അനുഭവിക്കേണ്ടി വരും. അങ്ങനെ നൃഗരാജാവ് ഒരു ദിവസം ബ്രാഹ്മണർക്കൊക്കെ പശുവിനെ ദാനം ചെയ്യുകയായിരുന്നു. അങ്ങനെ ധാരാളം ബ്രാഹ്മണർക്ക് പശുവിനെ ദാനം ചെയ്തു. അതിലൊരു ബ്രാഹ്മണൻ തന്റെ പശുവിനെ അവിടെ തന്റെ വീട്ടില് കെട്ടിയിരിക്കുന്ന ആ പശു അഴിഞ്ഞിട്ട് വീണ്ടും തിരിച്ച് ആ നൃഗരാജാവിന്റെ ഗോശാലയിലേക്ക് തന്നെ വന്നു. അവിടെ തൊഴുത്തിൽ വന്നു. അപ്പോൾ ധാരാളം പശുക്കളുണ്ട് ഇദ്ദേഹത്തിന്, അത് തിരിച്ചറിഞ്ഞില്ല. പിറ്റേ ദിവസം വീണ്ടും ബ്രാഹ്മണർക്ക് ദാനങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് പശുവിനെ കൊണ്ട് നിർത്തിയപ്പോൾ തലേ ദിവസം കൊടുത്തിട്ട് അത് തിരിച്ച് അദ്ദേഹത്തിന്റെ തൊഴുത്തിലെത്തിയിട്ടുള്ള ആ പശുവിനെയും ദാനമായിട്ട് കൊടുക്കാനായി വെച്ചു. അങ്ങനെ തലേ ദിവസം കൊണ്ടുപോയ ബ്രാഹ്മണനോ പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ തന്റെ പശുവിനെ കാണുന്നില്ല. അന്വേഷിച്ചുകൊണ്ട് രാജാവിന്റെ അടുത്തേക്ക് പോവുകയായിരുന്നു. അപ്പൊ ആ പോകുന്ന സമയത്ത് താൻ ഇന്നലെ കൊണ്ടുപോയ പശുവിനെ മറ്റൊരു ബ്രാഹ്മണൻ രാജാവിൽ നിന്നും ദാനമായി സ്വീകരിച്ചിട്ട് കൊണ്ടുപോകുന്ന വഴിയിൽ വെച്ച് കാണുകയുണ്ടായി. അവർ തർക്കമായി. അദ്ദേഹം ആ തലേ ദിവസം കൊണ്ടുപോയ ബ്രാഹ്മണൻ പറഞ്ഞു, ഇത് എന്റെ പശുവാണ്, ഇതെനിക്ക് രാജാവ് ഇന്നലെ തന്നിട്ടുള്ളതാണ് എന്നൊക്കെ പറഞ്ഞു. മറ്റേ ബ്രാഹ്മണൻ പറഞ്ഞു, എനിക്കിപ്പോഴും രാജാവ് തന്നതേ ഉള്ളൂ, ഇതെന്റേതാണ്. രണ്ടുപേരും തമ്മിൽ തർക്കമായി. അവസാനം ആ നൃഗൻ രാജാവിന്റെ അടുത്തേക്ക് അദ്ദേഹത്തിന്റെ അടുത്തേക്ക് പോയിട്ട് രണ്ടുപേരും ആ രാജാവിന്റെ മുന്നിലും തർക്കമായി. രാജാവ് അവരോട് പറഞ്ഞു, നിങ്ങൾ തലേ ദിവസം കൊണ്ടുപോയ ബ്രാഹ്മണനോട് പറഞ്ഞു, ഞാൻ ഇന്ന് മറ്റൊരു ബ്രാഹ്മണൻ ഈ പശുവിനെ കൊടുത്തുപോയി, ഞാൻ അറിയാതെയാണ് കൊടുത്തത്, അതുകൊണ്ട് നിനക്ക് ഇതിന് പകരം 100 പശുക്കളെ വേണമെങ്കിലും തരാം, നീ ആ പശുവിനെ അദ്ദേഹം കൊണ്ടുപോയിക്കോട്ടെ എന്ന് പറഞ്ഞു. അദ്ദേഹം അതിന് തയ്യാറായില്ല. അപ്പോൾ അന്നേ ദിവസം കൊടുത്തിട്ടുള്ള ബ്രാഹ്മണനോടും പറഞ്ഞു, നിനക്ക് ഇതിന് പകരം 100 പശുക്കളെ തരാം, ഈ പശുവിനെ നീ ബ്രാഹ്മണന് തിരിച്ചു കൊടുത്തോളൂ, അദ്ദേഹത്തിന് ഞാൻ ഇന്നലെ കൊടുത്തുപോയിട്ടുണ്ടായിരുന്നു ഇത് എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും അതിന് തയ്യാറായില്ല. അവസാനം തർക്കമായി. തർക്കം മൂത്ത് അവസാനം ആ 2 ബ്രാഹ്മണരും കൂടി ആ പശുവിനെ ദാനം ചെയ്ത നൃഗരാജാവിനെ ശപിക്കുകയുണ്ടായി. നീ ഒരു വലിയ ഓന്തായി മാറട്ടെ എന്ന് പറയുകയുണ്ടായി. അപ്പൊ അങ്ങനെ ഒരു വലിയൊരു ഓന്തായിട്ട് പൊട്ടക്കിണറ്റിൽ കഴിയുകയുണ്ടായി. അപ്പൊ എന്തിനു വേണ്ടിയിട്ടാണ്? നല്ല പ്രവൃത്തി ചെയ്യാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ശ്രമിച്ചത് അല്ലെ, ദാനം ചെയ്യുന്നത്. എന്നാൽ അത് ഒന്നും ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ചെയ്തില്ല. അപ്പൊ അതിന്റെ ഫലമായിട്ട് ആ ശാപങ്ങൾ ഏൽക്കേണ്ടതായിട്ട് വന്നു. അപ്പൊ അതിന്റെ ഫലമായിട്ട് ഒരു പൊട്ടക്കിണറ്റിൽ വലിയൊരു ഓന്തായി അനേക വർഷങ്ങൾ കഴിഞ്ഞു. ഒരിക്കല് കൃഷ്ണന്റെ കൂട്ടുകാരൊക്കെ പന്ത് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൽ പന്ത് വീഴുകയും കൂട്ടുകാരൊക്കെ പോയി നോക്കിയപ്പോൾ അതിൽ ഭീകരനായ ഒരു ഓന്തിനെ കാണുകയും അങ്ങനെ കൃഷ്ണ ഭഗവാനോട് പറയുകയും അങ്ങനെ ഭഗവാൻ പോയിട്ട് ആ ഓന്തിനെ മോക്ഷം നൽകുകയും ഒക്കെ ഉണ്ടായി. അപ്പോ നമ്മള് എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒക്കെ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യണമെന്നാ പറയുന്നത്. അതില് നല്ല ഫലങ്ങളും ഉണ്ടാവും, മോശം പ്രവൃത്തികളും ഉണ്ടാവും അല്ലെ. അപ്പൊ അതൊക്കെ നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. നേയസ നിത്യ സന്യാസി യോനദ്വേഷ്ടീന കാംക്ഷതി നിർദ്വന്ദ്വോ ഹി മഹാബാഹോ സുഖം ബന്ധാത് പ്രമുച്യതേ. കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് നിത്യസന്യാസി. മഹാബാഹുവായ അർജുന, അയാൾ ദ്വന്ദ്ങ്ങളിൽ നിന്ന് ഒഴിഞ്ഞ് എളുപ്പത്തിൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാവുന്നതോടൊപ്പം മോക്ഷം അടയുകയും ചെയ്യും. ഇവിടെ പറയുന്നു, കർമ്മഫലങ്ങൾ നമ്മൾ ആഗ്രഹിക്കുകയും വേണ്ട, വെറുക്കുകയും വേണ്ട. അങ്ങനെ ചെയ്യാത്ത ആളാണ് നിത്യസന്യാസി എന്ന് പറയുന്നത്. അയാള് ദ്വന്ദ്ങ്ങളിൽ നിന്ന് ഒഴിഞ്ഞിട്ട് എളുപ്പത്തിൽ തന്നെ ഈ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകും, അതോടെ മോക്ഷം അടയുകയും ചെയ്യുക എന്ന് പറയുന്നു. സന്യാസസ്തു മഹാബാഹോ ദുഃഖമാപ്തുമയോ ഗദാ
യോഗയുക്തോ മുനിർ ബ്രഹ്മ നചിരേണാദി ഗച്ഛതി. എല്ലാ കർമ്മങ്ങളും ത്യജിച്ചു എന്നിരിക്കലും ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടാതെ ആർക്കും സന്തുഷ്ടി നേടാനാവില്ല. ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായ ഒരു വ്യക്തി അചിരേണ പരമപദം പ്രാപിക്കും. നമ്മള് എല്ലാ കർമ്മങ്ങളും ത്യജിച്ചിട്ട് സന്യാസമൊക്കെ എടുക്കും അല്ലെ. അതിന്റെ ഉദ്ദേശം എന്താണ്? ഭഗവാന്റെ സേവനങ്ങൾ പൂർണ്ണമായിട്ടും ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെ. ഇവിടെ പറയുന്ന എല്ലാ കർമ്മങ്ങളും ത്യജിച്ചു എന്നിരിക്കലും ഭക്തിയുത ഭഗവത് സേവനത്തിൽ ഏർപ്പെടാതെ ആർക്കും സന്തുഷ്ടി നേടാനാവില്ല. അപ്പോ ഭക്തിയുത ഭഗവത് സേവനം ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ കർമ്മയോഗങ്ങൾ കൊണ്ടും ജ്ഞാനയോഗങ്ങൾ കൊണ്ടും ഒക്കെ എന്താണ് കാര്യമുള്ളൂ അല്ലെ. ഒക്കെ എല്ലാറ്റിന്റെയും അവസാനത്തെ ലക്ഷ്യം എന്താണ്? ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരാൻ, ഭഗവാനുമായിട്ട് ബന്ധം സ്ഥാപിക്കാൻ അല്ലെ. അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഭഗവാൻ അനേകം യോഗ ഉപദേശിക്കുന്നു. കർമ്മയോഗ, ധ്യാനയോഗ, ജ്ഞാനയോഗ ഒക്കെ എല്ലാറ്റിന്റെയും അവസാനത്തെ ഉദ്ദേശം എന്താണ്? ഭഗവാനുമായിട്ട് ബന്ധം സ്ഥാപിക്കുക, ഭഗവാന്റെ ലോകത്തേക്ക് തിരിച്ചു പോവുക, ഭക്തിയുത സേവനങ്ങൾ ചെയ്യുക എന്നതാണ്. ഇവിടെ പറയുന്ന ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലി എന്താണ് ആയ ഒരു വ്യക്തി അജരേണ പരമപദം ലഭിക്കും. അങ്ങനെയുള്ള വ്യക്തികൾ ലിപ്യതേന സപാപേന പത്മപത്ര വിവാംബസ. ആസക്തി കൂടാതെ ഫലത്തെ പരമപുരുഷന് സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാളെ താമരയിലയിലെ വെള്ളം എന്ന പോലെ ദുഷ്കർമ്മ ഫലങ്ങൾ ബാധിക്കില്ല. ഇവിടെ എന്താ പറയുന്നത്? ഒരു ഉദാഹരണം പറയുന്നു. താമരയില അല്ലെ. താമരയിലയില് ഒരിക്കലും അതിനെ വെള്ളം നനക്കുന്നില്ല. താമരയിലയില് വെള്ളം ഉണ്ടായാലും എന്താണ് അതൊരു നമ്മള് അതില് നെയ്യൊക്കെ പുരട്ടിയിട്ടുള്ള പാത്രത്തിലൊക്കെ വെള്ളമൊക്കെ ഇറ്റിച്ചാൽ ഉണ്ടാവും അല്ലെ, തുള്ളി തുള്ളിയായി. അതുപോലെ താമരയിലയിലും ആയിക്കഴിഞ്ഞാൽ അതിനെ ആ വെള്ളം സ്പർശിക്കില്ല. അതില് ഡ്രോപ്പ് ആയിട്ട് അതിൽ തന്നെ നിൽക്കുന്നു അല്ലെ. നമ്മളൊരു പേപ്പറിലോ ഒരു തുണിയിലൊക്കെ വെള്ളമാക്കി കഴിഞ്ഞാലോ അത് അവിടെയൊക്കെ സ്പ്രെഡ് ആവും അല്ലെ. താമര ഇലയില് അതിനൊന്നും നനക്കുന്നില്ല. അതുപോലെ ആസക്തി കൂടാത്ത ഫലത്തെ പരമപുരുഷന് സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാളെ ദുഷ്കർമ്മ ഫലങ്ങൾ ഒരിക്കലും ബാധിക്കുകയില്ല എന്ന് പറയുന്നു. അപ്പോ നമ്മൾ അതിന്റെ കർമ്മം ചെയ്യുമ്പോൾ അതിന്റെ ഫലത്തിൽ നമുക്ക് ആസക്തി ഉണ്ടാവരുത്. എല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഒരിക്കലും ദുഷ്കർമ്മ ഫലങ്ങൾ നമ്മെ ബാധിക്കില്ല എന്ന് പറയുന്നു. യുക്ത കർമ്മഫലം തപ്താ ശാന്തിമാപ്നോതി നൈഷ്ഠികീം അയുക്ത കാമകാരേണ ഫലേ സക്തോ നിബധ്യതി. സ്ഥിരചിത്തനായൊരു ഭക്തൻ കർമ്മഫലങ്ങളെല്ലാം എനിക്ക് അർപ്പിക്കുന്നത് കൊണ്ട് സമ്പൂർണ്ണ സമാധാനം നേടുന്നു. എന്നാൽ ഈശ്വരനിൽ നിന്ന് വേർപെട്ടു നിൽക്കുന്നവൻ തന്റെ കർമ്മഫലങ്ങളാൽ അത്യാഗ്രഹിയാകയാൽ അതിൽപ്പെട്ട് വലയുന്നു. അപ്പൊ നമ്മൾ ചെയ്യുന്ന ആ എല്ലാറ്റിന്റെയും എല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ എന്താണ് പറയുന്നത്? സമ്പൂർണ്ണ സമാധാനം ലഭിക്കുന്നു എന്ന് പറയുന്നു. സ്ഥിരചിത്തനായ ഭക്തൻ കർമ്മഫലങ്ങളാൽ ഭഗവാനെ അർപ്പിക്കുന്നത് കൊണ്ട് സമ്പൂർണ്ണ സമാധാനം നേടുന്നു. എന്നാലേ ഈശ്വരൻ നിന്ന് വേർപെട്ട് നിൽക്കുന്നവൻ തന്റെ കർമ്മഫലങ്ങൾ അത്യാഗ്രഹിയാകിയാൽ അതിൽപ്പെട്ട് വലയുന്നു. ഒരു ഭഗവാനിലെ വിശ്വാസമില്ലാത്ത ആളല്ലേ, അവരെന്താണ് എല്ലാം എന്റേത് എന്നുള്ള ധാരണയിലാണ് ചെയ്യുന്നത് അല്ലെ. എന്റെ വീട്, എന്റെ കാറ്, എന്റെ പൈസ ഒക്കെ എന്റേത് വിചാരിക്കും. അത് കൂടുതൽ സമ്പാദിക്കാനും അതിനൊക്കെ വേണ്ടിയിട്ട് പ്രയത്നിക്കും. അതിന്റെ ഫലമായിട്ട് വീണ്ടും ആഗ്രഹങ്ങൾ നിറവേറ്റാതെ വരുമ്പോൾ വീണ്ടും ഇവിടെ ജന്മം എടുക്കേണ്ടി വരും അല്ലെ. വീണ്ടും അതിന് പരിശ്രമിക്കുന്നു. അങ്ങനെ അനേകം ജന്മങ്ങൾ എടുക്കേണ്ടി വരും. ന കർമാണി ലോകസ്യാസൃജതി പ്രഭു ന കർമ്മ ഫല സംയോഗം സ്വഭാവസ്തു പ്രവർത്തതേ. ശരീരസ്ഥനായ ആത്മാവ് തന്റെ ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥൻ കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നുമില്ല, കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നുമില്ല. പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് ഇവയ്ക്കെല്ലാം കാരണം. അപ്പൊ ഇവിടെ ആത്മാവല്ല ഇതൊക്കെ ചെയ്യിക്കുന്നല്ലേ. ശരീരസ്ഥനായ ആത്മാവ് ആ കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിക്കുന്നില്ല, കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നതുമില്ല. എന്താണ് പിന്നെ ചെയ്യിക്കുന്നത്? ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് ഇവയ്ക്കൊക്കെ കാരണം. ഭൗതിക പ്രകൃതിയിലെ 3 ഗുണങ്ങളുണ്ട്. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഈ ഗുണങ്ങളാണ് നമ്മളെ ബാധിക്കുന്നത്. ആ ഗുണങ്ങൾ നമ്മളെ സ്വാധീനിക്കുന്നതനുസരിച്ചിട്ടാണ് നമ്മൾ ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നത്, പ്രവർത്തിക്കുന്നതൊക്കെ. അപ്പൊ ഇവിടെ കാണാം ഒരു പിക്ചറിൽ ഒരു പാവകളെ ഒരു നൂലിന്മേല് ചലിപ്പിക്കുന്നതായിട്ട് കാണാം. പാവകളിയിലൊക്കെ അല്ലെ. ആ നൂല് പിടിച്ചിട്ടുള്ള വ്യക്തി നൂല് ചലിപ്പിക്കുന്നതനുസരിച്ചിട്ടാണ് ആ പാവകള് ചലിക്കുന്നത് അല്ലെ. അപ്പൊ അതുപോലെ
ഈ സത്വ രജോ തമോ ഗുണങ്ങൾ, ഈ 3 ഗുണങ്ങൾ, ത്രിഗുണങ്ങള് നമ്മളെ സ്വാധീനിക്കുന്നു. അതിനനുസരിച്ചിട്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. ഇവിടെ കാണാം എന്താണ് സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം എന്നിങ്ങനെ ഈ നൂലിന്മേലെ പാവകളെ നിയന്ത്രിക്കുന്ന പോലെ നമ്മളെ ആ 3 ഗുണങ്ങൾ സ്വാധീനിക്കുന്നു. അതിനനുസരിച്ചിട്ട് നമ്മൾ പ്രവർത്തിക്കുന്നു. ഏത് ഗുണങ്ങളാണോ നമ്മളെ കൂടുതൽ സ്വാധീനിക്കുന്നത് അതിനനുസരിച്ചിട്ട് നമ്മൾ പ്രവർത്തിക്കുന്നത്. അത് കണ്ടാണ് ചിലപ്പോഴൊക്കെ ചില ആൾക്കാരെ കാണാം നല്ല സത്വഗുണം നല്ല കൂടുതലായുള്ള സമയത്ത് നല്ല പെരുമാറ്റം, നല്ല കാര്യങ്ങളൊക്കെ ചെയ്യും അല്ലെ. എന്നാൽ തമോ ഗുണം കൂടുതലായി ബാധിക്കുമ്പോൾ മോശം കാര്യങ്ങളൊക്കെ ചെയ്യും, ദേഷ്യം പിടിക്കും അല്ലെ. അങ്ങനെ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം ഈ ഏത് ഗുണങ്ങളാണോ നമ്മളെ സ്വാധീനിക്കുന്നത് അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നു. അത് നമ്മൾ കൂടുതൽ 14ാമത്തെ അധ്യായത്തിൽ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. നമ്മൾ അസോസിയേഷൻ നമ്മുടെ എന്താണ് കഴിക്കുന്ന ഭക്ഷണം, അങ്ങനെ കുറെ കാര്യങ്ങൾ നമ്മളെ സ്വാധീനിക്കും ഇങ്ങനെയുള്ള ഈ ഗുണങ്ങൾ. തദ്ബുദ്ധയസ്തദാത്മാനസ്തന്നിഷ്ഠസ്തത്പരായണഃ ഗച്ഛന്ത്യാ പുനരാവർത്തിം ജ്ഞാനനിർദുത കൽമഷഃ. ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയമെല്ലാം പരമ്പൊരുളിൽ കൃഷ്ണനിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറും. നമ്മുടെ ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയമെല്ലാം എന്താണ് ആരിലാണ് ഉറപ്പിച്ചു നിർത്തേണ്ടത്? ശ്രീകൃഷ്ണ ഭഗവാന്റെ. അങ്ങനെ ആവുമ്പോൾ നമ്മുടെ സംശയങ്ങളൊക്കെ ഒഴിഞ്ഞിട്ട് ഭഗവാൻ തന്നെ നമ്മുടെ ഹൃദയത്തിലുണ്ട്, പരമാത്മാവായിട്ട് അല്ലെ, ചൈത്യ ഗുരുവായിട്ട് നമ്മുടെ ഹൃദയത്തിലുണ്ട്. നമ്മുടെ അജ്ഞാനത്തെയൊക്കെ ഭഗവാൻ ഇല്ലാതാക്കും. അങ്ങനെ എന്താണ് ജ്ഞാനദീപം കൊണ്ട് ഭഗവാൻ തന്നെ നമുക്ക് ഭഗവാനെ കുറിച്ചുള്ള കൂടുതൽ വെളിപ്പെടുത്തി തരും. നമ്മൾ ഭഗവാന്റെ തിരുനാമം ജപിക്കുക, അതൊക്കെ അത്രയും നമുക്ക് ഭഗവാന്റെ തിരുനാമം ജപിച്ചു കഴിഞ്ഞാല് ഭഗവാൻ തന്നെ നമുക്ക് സ്വയം വെളിപ്പെടുത്തി തരും. നമുക്ക് എന്താണ് അറിയാത്ത കാര്യങ്ങളൊക്കെ നമ്മൾ ആഗ്രഹിക്കുകയാണെങ്കിൽ ഭഗവാൻ തന്നെ സ്വയം വെളിപ്പെടുത്തി തരും. അങ്ങനെ സംശയങ്ങളൊക്കെ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറാമെന്ന് ഭഗവാനോട് പറയുന്നു. വിദ്യാ വിനയ സമ്പന്നേ ബ്രാഹ്മണേ കവിഹസ്തിനി ശുനി ചൈവാശപാകേ ച പണ്ഡിത സമദർശിനഃ. അറിവും വിനയമുള്ള ബ്രാഹ്മണനെയും പശുവിനെയും ആനയെയും നായയെയും നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാളനെയും സമദൃഷ്ടിയോടെയാണ് യഥാർത്ഥ ജ്ഞാനമുള്ളവരായ വിനയാനിതരായ പണ്ഡിതർ വീക്ഷിക്കുന്നത്. അപ്പൊ യഥാർത്ഥ ജ്ഞാനമുള്ള പണ്ഡിതന്മാരെയും എല്ലാറ്റിനെയും ഒരേ സമദൃഷ്ടിയോടെയാണ് വീക്ഷിക്കുന്നത് എന്ന് പറയുന്നു. ഇവിടെ കാണാം പിക്ചറിൽ അല്ലെ, എന്താണ് ആ പശുവിനെയും ബ്രാഹ്മണനെയും ആനയെയും ചണ്ടാളിനെയും പട്ടിയെയും ഒക്കെ കാണാം അല്ലെ. എന്താണ് അവരുടെയൊക്കെ ഹൃദയത്തിൽ ഭഗവാനുണ്ട്, പരമാത്മാവായിട്ട് അല്ലെ. എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മാവായിട്ട് ഭഗവാനെ കാണാം. അപ്പോ ആ എന്താണ് യഥാർത്ഥ ജ്ഞാനമുള്ള വ്യക്തി എല്ലാവരുടെ ഹൃദയത്തിലുള്ള പരമാത്മാവിനെയാണ് കാണുന്നത്. അദ്ദേഹത്തിന്റെ ശരീരത്തെയല്ല കാണുന്നത്, അവരുടെ ഹൃദയത്തിലുള്ള പരമാത്മാവിനെയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അവരൊക്കെ സമദൃഷ്ടിയോടെ വീക്ഷിക്കുന്നു. ന പ്രഹൃഷ്യേത് പ്രിയം പ്രാപ്യ നോധി ചേത പ്രാപ്യ ചാപ്രിയം സ്ഥിരബുദ്ധിരസമ്മൂഢോ ബ്രഹ്മവിത് ബ്രഹ്മണി സ്ഥിത. ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയോ ആനന്ദകരമല്ലാത്തവയിൽ ദുഃഖാവിഷ്ടനാവുകയോ ചെയ്യാത്ത സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായി ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നവൻ ഭൗതിക അതീതം തന്നെ. അപ്പൊ ആനന്ദത്തിൽ എന്താണ് അമിതമായിട്ട് ആഹ്ലാദിക്കുക ചെയ്യില്ല, ആനന്ദകരമല്ലാത്തവയിൽ അധികം കൂടുതൽ ദുഃഖിക്കുകയോ ചെയ്യില്ല ഒരു യഥാർത്ഥ ജ്ഞാനി. ഓ ഇവിടെ പ്രഭുപാദരെ കാണിച്ചിരിക്കുന്ന അല്ലെ പിക്ചറിൽ. പ്രഭുപാദർക്ക് ധാരാളം പ്രശ്നങ്ങളൊക്കെ നേരിട്ടിട്ടുണ്ടായിരുന്നു. ക്ഷേത്രങ്ങൾ നിർമ്മിക്കുമ്പോൾ, എന്താണ് ബോംബെയിലെ ജുഹൂല് ക്ഷേത്രങ്ങൾ നിർമ്മിക്കുമ്പോൾ അവിടെ ഒരു വ്യക്തി പൈസയൊക്കെ വാങ്ങിച്ച് പിന്നീട് അത് സ്ഥലമൊന്നും കൊടുക്കാതെ അങ്ങനെ കുറെ ചീറ്റ് ചെയ്യുകയൊക്കെ ഉണ്ടായി. പിന്നെ അത് കേസായി. അങ്ങനെയൊക്കെ കുറെ പ്രശ്നങ്ങളൊക്കെ നേരിട്ടു. അതുപോലെ തന്നെ മായാപൂരിൽ ക്ഷേത്രം നിർമ്മിക്കുമ്പോഴും കുറെ ടെററിസ്റ്റുകളിൽ നിന്നും അങ്ങനെയുള്ള കുറെ ആൾക്കാരിൽ നിന്നൊക്കെ ആക്രമണങ്ങളൊക്കെ നേരിട്ടു, പലതരത്തിലുള്ള ആക്രമണങ്ങൾ. അതുപോലെ തന്നെ വൃന്ദാവനത്തിലായാലും അവിടെയും ക്ഷേത്രം നിർമ്മിക്കുമ്പോൾ പല പ്രശ്നങ്ങളും കേസുകളൊക്കെ ഉണ്ട്. അങ്ങനെ ധാരാളം വിഷമങ്ങൾ പ്രഭുപാദർ നേരിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ പ്രഭുപാദർ അതൊക്കെ ഭഗവാനോട് പ്രാർത്ഥിച്ചു. ഭഗവാന്റെ കാരണം കൊണ്ട് അതിലൊക്കെ വിജയിക്കുകയും അവിടെയൊക്കെ വലിയ വലിയ ക്ഷേത്രങ്ങൾ നിർമ്മിക്കുകയും ഒക്കെ ചെയ്തു. അപ്പൊ ഇസ്കോണിന്റെ വളരെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളാണ് ഈ 3 സ്ഥലത്തുള്ള ജുഹു, പിന്നെ വൃന്ദാവനം, മായാപുരി. ഇവിടെയൊക്കെ പ്രഭുപാദരെ നിർമ്മിച്ചിട്ടുള്ള ആ മനോഹരമായ ക്ഷേത്രമുണ്ട്. അപ്പൊ അതൊക്കെ നിർമ്മിക്കുമ്പോൾ ധാരാളം പ്രശ്നങ്ങൾ നേരിട്ടു. അപ്പൊ അതൊക്കെ ഭഗവാന്റെ സേവനമാണ് അല്ലെ. പ്രഭുപാദർ ഭഗവാന്റെ തോട് തന്നെ പ്രാർത്ഥിക്കുകയുണ്ടായി.
ഭഗവാൻ തന്നെ കാരുണ്യം കൊണ്ട് അതൊക്കെ പൂർത്തിയാക്കിയിട്ടുണ്ടായി. അതുപോലെ തന്നെ എന്താണ് കൂടുതൽ ആനന്ദകരമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായാലും അതിൽ കൂടുതൽ ആഹ്ലാദിക്കുണ്ടായില്ല. പ്രഭുപാദർക്ക് അറിയാം ഇതൊക്കെ ഭഗവാന്റെ പ്ലാൻ ആണെന്ന്. പലപ്പോഴും ശിഷ്യന്മാർ പല കാര്യങ്ങളും എന്താണ് പ്രഭുപാദർ പലതിനും അവരൊക്കെ പറഞ്ഞു വിടും, ഓരോരോ പെർമിഷൻ വാങ്ങിക്കാനും അതിനൊക്കെ. അപ്പൊ അവരൊക്കെ അതൊക്കെ വാങ്ങിച്ചു വന്നാൽ വളരെ സന്തോഷവാനായിരിക്കും. എന്നാൽ പ്രഭുപാദർക്ക് അറിയാം അതൊക്കെ ലഭിക്കുമെന്ന് ഭഗവാന്റെ കാരുണ്യം കൊണ്ട്. പ്രഭുപാദര് അതിലൊന്നും അമിതമായിട്ട് ആഹ്ലാദിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ എപ്പോഴും എന്താണ് ഭഗവാനെ എല്ലാം സമർപ്പിച്ചുകൊണ്ട് ചെയ്തിരുന്ന എന്താണ് ഉത്തമനായ ഒരു ഭക്തനാണ് പ്രഭുപാദര്. അപ്പൊ അങ്ങനെയുള്ള വ്യക്തികൾ എന്താണ് ഈ ഭൗതിക ലോകത്താണ് നമ്മൾ കാണുന്നുള്ളത്. ഈ ഭൗതിക ലോകത്ത് ജീവിക്കുന്നുണ്ടെങ്കിലും എന്താണ് അവര് അതിനതീതനാണെന്ന് പറയുന്നു. ആത്മീയമായിട്ടുള്ള തലത്തിലാണ് എപ്പോഴും അവർ ജീവിക്കുന്നത്. എപ്പോഴും ഭഗവാന്റെ സേവനങ്ങൾ ചെയ്ത് ഭഗവാനുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവരാണ് അവര്. സാമാന്യ ജനങ്ങൾ നോക്കുമ്പോൾ അവര് ഭൗതിക ലോകത്താണെന്ന് വിചാരിക്കും അല്ലെ. എന്നാലേ അതല്ല, എപ്പോഴും ഭഗവാന്റെ സേവനങ്ങൾ ചെയ്ത് ഭഗവാനെ കുറിച്ച് എപ്പോഴും ചിന്തിച്ചു. എപ്പോഴും അതൊക്കെ 24 മണിക്കൂറിൽ 2 മണിക്കൂറൊക്കെ ആയിരുന്നു ഉറങ്ങിയിരുന്നത്. ബാക്കി സമയത്തൊക്കെ സംസ്കൃതത്തിൽ നിന്നും ബംഗാളിൽ നിന്നൊക്കെ പുസ്തകങ്ങൾ ഇംഗ്ലീഷിലേക്കും മറ്റ് ഹിന്ദിയിലേക്കും മറ്റുള്ള ഭാഷകളിലേക്കൊക്കെ തർജ്ജമ ചെയ്യുകയായിരുന്നു. അങ്ങനെ ദിവസത്തിൽ 2 മണിക്കൂറൊക്കെ ഉറങ്ങിയിരുന്നുള്ളൂ. എപ്പോഴും ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് മാറ്റിവെച്ചിട്ടായിരുന്നു പ്രഭുപാദരുടെ ഒക്കെ ജീവിതം. ഏഹി സംസ്പർശജാ ഭോഗ ദുഃഖയോനേയ ഏവതേ അത്യന്തവന്തഃ കൗന്ദേയ നതേഷു രമതേ ബുധഃ. ബുദ്ധിമാൻ ഭൗതികേന്ദ്രിയങ്ങളുമായുള്ള ബന്ധം മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളിൽ പങ്കുകൊള്ളാറില്ല. അല്ലയോ കുന്തിപുത്ര, ഭൗതിക സുഖങ്ങൾക്ക് ആദ്യം അവസാനവും ഉള്ളത് കൊണ്ട് അവയിൽ ഒരിക്കലും ബുദ്ധിമാന്മാർ സന്തോഷം കൊള്ളുന്നില്ല. അപ്പൊ ഇവിടെ എന്താണ് പറയുന്നത്? ഒരു യഥാർത്ഥ ബുദ്ധിമാന്മാർ ഈ ഭൗതികമായിട്ടുള്ള വസ്തുക്കളിലൂടെ ലഭിക്കുന്ന എന്താണ് സുഖത്തിലും ദുഃഖത്തിലും ഒന്നും പങ്കുകൊള്ളാറില്ല എന്ന് പറയും. നമുക്ക് എന്തെങ്കിലും സന്തോഷം വേണ്ടെങ്കിൽ എന്താണ്, നമുക്ക് എന്തെങ്കിലും ഭൗതികമായിട്ടുള്ള വസ്തുക്കൾ ലഭിച്ചാലാണ് നമുക്ക് സന്തോഷമൊക്കെ ഉണ്ടാവുക അല്ലെ. നമുക്കൊരു എന്താണ് ഒരു പുതിയ മൊബൈൽ വാങ്ങിച്ചാല്, ഒരു പുതിയ കാർ വാങ്ങിച്ചാല്, ബൈക്ക് വാങ്ങിച്ച്, അപ്പോഴൊക്കെയാണ് നമുക്ക് സന്തോഷം ഉണ്ടാവുക അല്ലെ. എന്നാൽ അത് കുറച്ചു കാലം കഴിയുമ്പോൾ പഴകിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ആദ്യം അതിനോട് ഭയങ്കര ഇഷ്ടമായിരിക്കും അല്ലെ. പിന്നീട് അത് കുറച്ചു കാലം കഴിയുമ്പോൾ പഴകുമ്പോൾ അല്ലെങ്കിൽ അതിനേക്കാളും നല്ല മൊബൈലോ അല്ലെ നല്ല കാറോ നല്ല എന്താണ് ബൈക്കോ ഒക്കെ നമ്മുടെ കൂട്ടുകാരൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാല് നമ്മളതിനോട് നമുക്ക് പ്രിയം കുറയും അല്ലെ. പിന്നീട് നമുക്കത് ദുഃഖമാവും. നമ്മൾ പിന്നെന്താണ് അതുപോലുള്ളത് നമുക്ക് വേണമായിരുന്നു, അത് വാങ്ങിച്ചാൽ മതി എന്നൊക്കെ തോന്നും അല്ലെ. അപ്പൊ ഈ ഭൗതികമായിട്ടുള്ള വസ്തുക്കളൊക്കെ നമുക്ക് ആദ്യമൊക്കെ സന്തോഷം തരുമെങ്കിലും പിന്നീട് അതെന്താണ്, പിന്നീട് നമുക്ക് ദുഃഖങ്ങൾ ഉണ്ടാകും. എന്ത് കാര്യങ്ങൾ നോക്കിയാലും അതുപോലെ തന്നെ ആയിരിക്കും. നമുക്ക് ഭൗതിക ലോകത്തിലുള്ള എല്ലാ വസ്തുക്കളും നമുക്ക് ആദ്യം സുഖത്തെ തരും, പിന്നീട് അവസാനം ദുഃഖത്തെ തരും, എന്താണ് സങ്കടം ഉണ്ടാക്കും. അപ്പൊ അതുകൊണ്ട് യഥാർത്ഥ ബുദ്ധിമാന്മാർ, ഇങ്ങനെയുള്ള ആത്മീയമായിട്ടുള്ള ജ്ഞാനമുള്ളവർ, അവരൊരിക്കലും ഇങ്ങനെയുള്ള ഈ ഭൗതികമായിട്ടുള്ള വസ്തുക്കളിൽ സന്തോഷം കൊള്ളുന്നത് അവരെവിടെ വെച്ചാണ് എന്താണ് യഥാർത്ഥ ആനന്ദം അവരുടെ ഉള്ളിൽ നിന്ന് തന്നെ അവര് കണ്ടെത്തുന്നു. ഭഗവാന്റെ തിരുനാമം ജപിച്ച് ഭഗവാനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കി ഭഗവാനെ എപ്പോഴും എന്താണ് സ്മരിച്ചുകൊണ്ട് അവരെ ഉള്ളിൽ തന്നെ അവനവന്റെ ഉള്ളിൽ നിന്ന് തന്നെ ആനന്ദത്തെ കണ്ടെത്തുന്നു. അല്ലെങ്കിൽ നമ്മളൊക്കെ ഈ ഭൗതിക ലോകത്ത് ജീവിക്കുന്ന നമ്മളൊക്കെ എന്താണ് പുറത്തു നിന്ന് മറ്റൊരു വസ്തുവിൽ നിന്നാണ് നമ്മൾ ആനന്ദത്തെ തേടുന്നത്, സന്തോഷത്തെ തേടുന്നത് അല്ലെ. അപ്പൊ അതിനൊക്കെ ആദ്യം അവസാനവും ഉണ്ട്, എന്താണ് തുടക്കവും ഒടുക്കവും ഉണ്ട്. ആദ്യം സന്തോഷത്തെയും പിന്നീട് ദുഃഖത്തെയും സങ്കടത്തെയും ഒക്കെ ഉണ്ടാക്കും. അപ്പൊ അതുകൊണ്ട് യഥാർത്ഥ ബുദ്ധിമാന്മാർ ഇങ്ങനെയുള്ള ഈ ഭൗതികമായിട്ടുള്ള വസ്തുക്കളിലുള്ള സുഖദുഃഖങ്ങളിൽ പങ്കുകൊള്ളാറില്ല എന്ന് പറയുന്നു. അപ്പൊ ഇവിടെ കുറെ ഉദാഹരണങ്ങൾ പറയുന്നു. ഒന്ന് എന്താണ് എന്താണ് ലൈറ്റൊക്കെ കാണുമ്പോൾ അതിൽ കുറെ യാമ്പാറ്റകൾ അതിൽ ആ ലൈറ്റിനെ ആകർഷിച്ചിട്ട് അതിലേക്ക് എന്താണ് എത്തിച്ചേരുന്നത് അല്ലെ, അതിനെ ആ ലൈറ്റിലേക്ക് പോകുന്നത്. എന്നാൽ അതിന്റെ ചൂട് കൊണ്ട് അതൊക്കെ ചിറക് കരിഞ്ഞ് വീണ്ടും താഴേക്ക് വീഴുന്നു അല്ലെ. പിന്നീട് ഇവിടെ മാനിനെ കുറിച്ച് പറയുന്നു. മാനെ എന്താണ് ആ മനോഹരമായിട്ടുള്ള ശബ്ദങ്ങൾ കേൾക്കുമ്പോൾ അത് കേൾക്കുന്നിടത്തേക്ക് അത് സഞ്ചരിക്കുന്നു, അതിനോർത്തിട്ട് അത് അവിടെ അങ്ങനെ നിൽക്കുന്നു. അപ്പോഴെന്താണ് വന്യമൃഗങ്ങളൊക്കെ വന്നിട്ട് അതിനെ പിടിക്കുന്നു. അതുപോലെ തന്നെ അതിന്റെ കൊമ്പ് വളരെ മനോഹരമാണ് അല്ലെ. ആ കൊമ്പാണ് അതിന്റെ സൗന്ദര്യം. എന്നാൽ ആ കൊമ്പ് തന്നെ അതിന് എന്താണ് അപകടങ്ങൾ ഉണ്ടാക്കുന്നു. എന്താണ് വന്യമൃഗങ്ങളൊക്കെ വരുമ്പോ ഇങ്ങനെയുള്ള വള്ളികൾക്കിടയിലും മറ്റുമൊക്കെ പെട്ടിട്ട് അതിന് ഓടാൻ കഴിയാതെ വരുന്ന ആ കൊമ്പ് കാരണം തന്നെ. പിന്നീട് ഇവിടെ വണ്ടിനെ കുറിച്ച് പറയുന്നു. വണ്ട് ആ താമരപ്പൂവിൽ പോയിട്ട് അതിന്റെ തേൻ നുകർന്നുകൊണ്ടേയിരിക്കും വണ്ട്. അങ്ങനെ വൈകിട്ടാകുമ്പോഴെന്താണ് അസ്തമയമാകുമ്പോഴേക്ക് ആ താമര
മൂടും അല്ലെ. അത് രാവിലെ വിടർന്നു നിൽക്കും, വൈകിട്ടാകുമ്പോൾ അതൊക്കെ മൂടിപ്പോകും അല്ലെ. അപ്പൊ അങ്ങനെ തേൻ കുടിച്ച് അതില് മതിമറന്നിരിക്കുന്ന ആ വണ്ട് അതിനുള്ളിൽ പെട്ടുപോകുന്നു. പിന്നീട് ഒരു മത്സ്യത്തെ എങ്ങനെയാണ് പിടിക്കുക അല്ലെ? ചൂണ്ടയില് ഒരു ചെറിയ ഇരയെ കോർത്തിട്ട് ആ വെള്ളത്തിലിട്ട് കൊടുക്കും അല്ലെ. ആ ചെറിയൊരു ഇരയിലെ ആകൃഷ്ടനായിട്ട് മത്സ്യം വന്നിട്ട് ആ ചൂണ്ടയിൽ കുത്തും അല്ലെ. അതിന്റെ ഫലമായിട്ട് അത് അതിനെ പിടിച്ചു കൊണ്ടുപോകുന്ന അപകടത്തിൽ പെടുന്നു. പിന്നെ ആനയെ എങ്ങനെയാണ് പിടിക്കുക? ഒരു പിടിയാനയെ അയച്ചിട്ട് കാട്ടിലുള്ള കൊമ്പനാനയൊക്കെ അത് ആകൃഷ്ടരായിട്ട് അതിന്റെ പിന്നാലെ കൂടിയിട്ട് വരുന്നല്ലേ. അങ്ങനെ അവിടെ കുഴി തീർത്തിട്ട് അവരെ അതില് വീണു പോകുന്നു അല്ലെ. അപ്പൊ അങ്ങനെ ഈ ഭൗതിക ലോകത്തെല്ലാം ചെറിയ ആകർഷണത്തിനും ഇതിനൊക്കെ അടിമപ്പെട്ടിട്ട് എപ്പോഴും അപകടത്തിൽ പെട്ടുകൊണ്ടേയിരിക്കുന്നു. ലഭന്തേ ബ്രഹ്മ നിർവാണ മൃഷയാ ക്ഷീണ കൽമഷ ചിന്നദ്വൈതായതാത്മാന സർവഭൂതാഹിതേരത. സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവരും മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവരും എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമൈശ്വര പ്രവർത്തനങ്ങൾ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരും സർവ്വപാപങ്ങളിൽ നിന്നും മോചനം നേടിയവരുമായിട്ടുള്ളവർ ബ്രഹ്മനിർവാണം പോകുന്നു. അപ്പൊ ഇങ്ങനെയുള്ളവര് എപ്പോഴും ഭഗവാനിൽ തന്നെ മനസ്സുറപ്പിച്ചുള്ളതാണ് അല്ലെ. സവേ മന കൃഷ്ണ പദാരവിന്ദികൾ. എപ്പോഴും അവരുടെ മനസ്സ് ഭഗവാന്റെ പാദപങ്കജങ്ങളെ കുറിച്ച് ഓർക്കുന്നതിന് വേണ്ടി, ഭഗവാന്റെ സത്കഥകൾ കേൾക്കുന്നതിന് വേണ്ടിയിട്ട്, ഭഗവാനെ കുറിച്ച് പറയുന്നതിന് വേണ്ടിയിട്ട്, അതിനൊക്കെയാണ് അവരെപ്പോഴും ഉപയോഗിച്ചിരുന്നത്. അവരുടെ ഇന്ദ്രിയങ്ങളൊക്കെ എല്ലാ ജീവജാലങ്ങളുടെയും ക്ഷേമൈശ്വരങ്ങൾ പ്രവർത്തനങ്ങൾ തിരക്കിട്ട് പ്രവർത്തിക്കുന്നത്. പ്രഭുപാദരെ നമ്മൾ പഠിച്ചു അല്ലെ, 70ാമത്തെ വയസ്സിലാണ് അമേരിക്കയിലേക്ക് പോയിട്ടുള്ളത്. എന്തിനാണ്? സ്വന്തം നേട്ടത്തിന് വേണ്ടിയിട്ടായിരുന്നില്ല അല്ലെ. ഒരു യഥാർത്ഥ വൈഷ്ണവൻ പരദുഃഖ ദുഃഖി എന്ന് പറയും. എല്ലാ ജീവദയ, മറ്റുള്ള ചുറ്റിലുമുള്ള ആൾക്കാർക്ക് എത്രയോ ആത്മാക്കള് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാത്ത അവരൊക്കെ ഭൗതിക ലോകത്ത് കഷ്ടപ്പെടുന്നല്ലേ. അവരൊക്കെ ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ, ഭഗവത്ഗീതയുടെ ജ്ഞാനം പകർന്നു നൽകാൻ, ശ്രീമദ് ഭാഗവതത്തെ കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ, അതിനാണ് പ്രഭുപാദർ അമേരിക്കയിലേക്ക് പോയിട്ടുള്ളത് അല്ലെ, തന്റെ ഗുരുവിന്റെ ആജ്ഞകൾ നിറവേറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ യഥാർത്ഥ വൈഷ്ണവൻ അതാണ്, ഒരു പരദുഃഖ ദുഃഖി എന്ന് പറയും. അപ്പോൾ അങ്ങനെ ആയിരിക്കണം നമ്മളും ഒക്കെ. മറ്റുള്ളവർ ദുഃഖിക്കുന്നത് കാണുമ്പോൾ നമ്മൾ എന്താ വേണ്ടത്? അവരുടെ ദുഃഖത്തിൽ നമ്മളും പങ്കുചേരണം അല്ലെ. നമ്മൾ സാധാരണയായിട്ട് നമ്മൾ കാണുന്നത് മറ്റുള്ളവർ ദുഃഖിക്കുമ്പോൾ സാധാരണ ഓരോ ആൾക്കാരൊക്കെ, ദേഷ്യമുള്ള ആൾക്കാരൊക്കെ സന്തോഷിക്കുകയല്ലേ. അങ്ങനെയല്ല വേണ്ടത്. നമ്മള് മറ്റുള്ളവരുടെ ദുഃഖത്തിലും അവരെ സഹായിക്കാൻ വേണ്ട അല്ലെ. അവരൊക്കെ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാത്ത, അവരൊക്കെ ആ യഥാർത്ഥ ജ്ഞാനം ലഭിക്കാത്ത അവരൊക്കെ കഷ്ടപ്പെടുന്ന അല്ലെ. അവർക്കൊക്കെ നമ്മൾ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം പറഞ്ഞു കൊടുക്കണം, ഭഗവത്ഗീതയെ കുറിച്ച് പറഞ്ഞു കൊടുക്കണം അല്ലെ. ചൈതന്യ ചരിതാമൃതത്തില് ചൈതന്യ മഹാപ്രഭു പറയുന്നു, ഭാരതഭൂമിയിലെ ഹൈല മനുഷ്യജന്മയാര ജന്മസാർത്ഥകരി കരോ പരോപകാര. ഭാരതഭൂമിയിൽ ജനിച്ചിട്ടുള്ള ഓരോരോ ആൾക്കാരും സ്വയം ആത്മസാക്ഷാത്കാരം നേടുക, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക, ഭഗവാന്റെ തിരുനാമത്തെ കുറിച്ചൊക്കെ മനസ്സിലാക്കുക, എന്നിട്ട് അത് മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കുക. അതാണ് യഥാർത്ഥ പരോപകാരം എന്ന് പറയുന്നു. അപ്പൊ പരോപകാരം നമ്മൾ പലതരത്തിലും ചെയ്യല്ലേ. കുറെ ആൾക്കാർക്ക് നമ്മൾ അന്നദാനം നൽകും. ഇതൊക്കെ നല്ലതാണ്. വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കുന്നത് നല്ല കാര്യം തന്നെയാണ് അല്ലെ. അപ്പൊ അത് നമ്മൾ പ്രസാദമായിട്ട് കൊടുക്കുകയാണെങ്കിൽ അത് അത്രയും അവരിൽ നല്ല ഫലങ്ങൾ ഉണ്ടാക്കും. പിന്നെ വസ്ത്രങ്ങളൊക്കെ ദാനം ചെയ്യല്ലേ. വസ്ത്രങ്ങളും അത് കുറച്ച് അവർക്ക് കൊടുക്കുമ്പോൾ കുറച്ചു കാലത്തേക്ക് അതൊക്കെ നിലനിൽക്കും അല്ലെ. അപ്പൊ അന്നദാനം നൽകിയാലും നമ്മൾ അവർക്ക് 3-4 മണിക്കൂർ കഴിയുമ്പോൾ വീണ്ടും വിശക്കും അല്ലെ. വസ്ത്രങ്ങൾ നൽകിയാലും കുറച്ചു കാലങ്ങൾ കഴിയുമ്പോൾ അവരുടെ വസ്ത്രങ്ങളൊക്കെ മോശമാവും, വീണ്ടും വേണം അല്ലെ. നമ്മൾ പണം നൽകിയാലോ, പണവും കുറച്ചു കാലം കഴിയുമ്പോൾ അവർക്ക് നഷ്ടപ്പെടും, വീണ്ടും പണം ആവശ്യമായിട്ട് വരും. അങ്ങനെ എന്ത് തന്നെ നമ്മൾ നൽകിയാലും അവർക്കൊക്കെ അതുകൊണ്ടൊന്നും തൃപ്തരാവാൻ സാധിക്കില്ല. എന്നാൽ നമ്മുടെ യഥാർത്ഥ ജ്ഞാനം അവർക്ക് പകർന്നു കൊടുക്കുകയാണെങ്കിൽ, ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ, ഈ ഭഗവാന്റെ ഈ സന്ദേശങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ അവർക്ക് വീണ്ടും ഇതുപോലെ ഒരു ജന്മം എടുത്തിട്ട് വീണ്ടും മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടാതെ ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാൻ സാധിക്കും. അതുപോലെ നമ്മള് സഹായങ്ങൾ ചെയ്യുന്നത് നല്ലത് തന്നെയാണ്. എന്നാൽ അവർക്ക് യഥാർത്ഥമായിട്ടുള്ള ആ പരോപകാരം എന്ന് ചൈതന്യ മഹാപ്രഭു സാക്ഷാൽ ഭഗവാൻ തന്നെ പറയുന്നു, അവർക്ക് ഈ ഭക്തിയുത സേവന മാർഗം പറഞ്ഞു കൊടുക്കുക. അവർക്ക് ഭഗവാന്റെ തിരുനാമം ജപിക്കാനും ഭക്തിയുത സേവനങ്ങൾ ചെയ്യാനും
ഭഗവാനെ കുറിച്ചൊക്കെ പറഞ്ഞു കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ അവർക്ക് വീണ്ടും ഈ ഇവിടെ ജനിക്കേണ്ടി വരില്ല അല്ലെ. നമ്മൾ ഇന്നലെ പഠിച്ചു, ജന്മ കർമ്മചമേ ദിവ്യം ഏവം യോവേത്തി തത്വ അദ്ദേഹം പുനർജന്മനേതി മാമേതി സോർജന. ഭഗവാൻ പറയുന്നല്ലേ, ഭഗവാന്റെ ആ ജന്മത്തെക്കുറിച്ചും കർമ്മങ്ങളെക്കുറിച്ചും ഒക്കെ ലീലകളെ കുറിച്ചൊക്കെ മനസ്സിലാക്കിയ ഒരാൾക്ക് പിന്നീട് ഈ ഭൗതിക ലോകത്തിൽ പിറക്കേണ്ട, അവർ ശാശ്വതമായ ഭഗവത് ധാമത്തിൽ എത്തിച്ചേരുന്നു എന്ന് പറയുന്നല്ലേ. അതാണ് എളുപ്പമായിട്ടുള്ള വഴി. നമ്മൾ ഭഗവാന്റെ തിരുനാമം ജപിക്കുക, ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുക, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഭഗവാൻ ഇനി 18ാമത്തെ അധ്യായത്തിൽ പറയുന്നു, ആരാണോ ഈ സന്ദേശം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നത് അവരാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവർ. അവരെക്കാളും പ്രിയപ്പെട്ടതായിട്ട് എനിക്കാരുമില്ല എന്ന് ഭഗവാൻ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഭഗവാന് പ്രിയപ്പെട്ടവരാവാണ്ടെങ്കിൽ നിങ്ങൾ എന്താ വേണ്ടത്? മറ്റുള്ളവർക്കും ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, അവരെയും എന്താണ് ആ ഭഗവാന്റെ തിരുനാമം ജപിക്കാനും ഭഗവത്ഗീതയിൽ നിങ്ങൾ പഠിച്ച കാര്യങ്ങളൊക്കെ അവർക്കൊക്കെ പറഞ്ഞു കൊടുക്കുക, അങ്ങനെ അവരെയും സഹായിക്കുക. അതാണ് യഥാർത്ഥമായിട്ടുള്ള പരോപകാരം. പ്രഭുപാദർ അങ്ങനെയുള്ള എല്ലാവരെയും നമ്മൾ പഠിച്ചല്ല, ഹിപ്പികളെ എല്ലാവരും പുറന്തള്ളി അവരെയാണ് ആദ്യം പ്രഭുപാദരെ മാറ്റിയിട്ടുണ്ടായിരുന്നത് അമേരിക്കയിലേക്ക് പോയിട്ട്. അങ്ങനെ എത്രയോ വിദേശങ്ങളിലുള്ള ആൾക്കാരാണ് ഇപ്പൊ നമുക്ക് ഇന്ത്യയിലൊക്കെ മായാപ്പൂരും വൃന്ദാവനത്തിലൊക്കെ പോയാൽ കാണാൻ സാധിക്കും. വിദേശത്തുള്ള ധാരാളം ഭക്തന്മാർ, അവരാണ് അവിടെ ക്ഷേത്രങ്ങളിൽ പൂജകൾ ചെയ്യുന്നതും ഭഗവത്ഗീത ഭാഗവതം മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നതും ഒക്കെ. കാമക്രോധ വിമുക്താനാം യതീനാം യതചേതസാം അഭിതോ ബ്രഹ്മ നിർവാണം വർത്തതേ വിദിതാത്മനാം. കാമക്രോധങ്ങൾ ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് അചിരേണ പരമപദപ്രാപ്തി സുനിശ്ചിതമാണ്. അപ്പൊ നമ്മൾ പഠിച്ചു അല്ലെ, കാമം ക്രോധം ഇതൊക്കെ നമ്മളെ സർവനാശത്തിലേക്ക് നയിക്കുന്നതാണ് നമ്മൾ മുന്നേ പഠിച്ചു അല്ലെ. അപ്പൊ ഇതൊക്കെ നമ്മൾ കാമം ക്രോധം ഇതൊക്കെ ഉപേക്ഷിക്കണം അല്ലെ. അങ്ങനെ അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി പ്രയത്നിക്കുന്നവർക്ക് ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് അചിരേണ പരമപദപ്രാപ്തി സുനിശ്ചിതമാണെന്ന് പറയുന്നു. ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാൻ അവർക്ക് തീർച്ചയായിട്ടും സാധിക്കും. ശ്രീമദ് ഭാഗവതത്തിലെ ബ്രഹ്മാവ് പ്രാർത്ഥിക്കുന്നുണ്ട് ഭഗവാനോട്. ബ്രഹ്മാവ് എങ്ങനെ പറയുന്നു, ഭഗവാൻ എന്താണ് എല്ലാവർക്കും മുക്തി ലഭ്യമാണ് ഭഗവാന്റെ തിരുനാമം ജപിക്കുകയാണെങ്കിലും. തത്തേനുകമ്പം സുസമീക്ഷമാണോ പുഞ്ചാഹനയേവാത്മകൃതം വിഭാഗം നമസ്തേ ജീവേദേ മുക്തിപദേസു ദയാഭ. എന്താ പറയുന്ന ബ്രഹ്മാവ് പറയുന്നു, നമ്മള് അനേക ജന്മങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട് അല്ലെ. അനേക ജന്മങ്ങളിൽ നമ്മൾ കുറെ പാപങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഫലങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാല് അത് അത്രയും ഭയങ്കരമായിട്ടുള്ള ഫലങ്ങളാണ് നമ്മൾ അനുഭവിക്കേണ്ടത്. എന്നാൽ ഭഗവാൻ നമ്മളോട് കാരുണ്യം കാണിക്കുന്നു. അതാണ് നമുക്ക് ചെറിയ ചെറിയ വിഷമങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം എന്താണ്? നമ്മൾ ചെയ്ത കർമ്മഫലങ്ങൾ, അത് നമ്മൾ ചെയ്ത പാപങ്ങൾ അനുസരിച്ചിട്ട് നമ്മൾ എത്രയോ കൂടുതലാണ് നമ്മൾ അനുഭവിക്കേണ്ടത്. എന്നാൽ ഭഗവാൻ അതിന്റെ തോത് കുറച്ചു തരുന്നു. അപ്പൊ നമുക്ക് ഒരു ഭഗവാന്റെ ഒരു ഭക്തനായി കഴിഞ്ഞാൽ എന്താണ്, അവർ ചെയ്ത പാപകർമ്മങ്ങളുടെ ഫലം ഇവിടെ വെച്ച് തന്നെ അനുഭവിച്ചാൽ മതിയാവും. മറ്റുള്ളവർക്ക്, ഭഗവാനിൽ വിശ്വാസമില്ലാത്തവർക്ക്, അവരൊക്കെ ചെയ്ത പാപത്തിന്റെ ഫലങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ള നരക ലോകങ്ങളിലൊക്കെ പോകണം. 28 തരത്തിലുള്ള നരകങ്ങൾ ഉണ്ടെന്ന്. അപ്പൊ അവിടെയൊക്കെ പോയിട്ട് അവർ ചെയ്ത പാപങ്ങളുടെ ഫലങ്ങളൊക്കെ അവര് അനുഭവിച്ച് തീർക്കണം. ഇത് വീണ്ടും ജന്മം എടുക്കണം. എന്നാൽ ഭഗവാൻ ഭക്തന്മാരോട് പ്രത്യേക കാരുണ്യം കാണിക്കുന്നു. അവർ ചെയ്ത പാപങ്ങളുടെ ഫലങ്ങൾ, അത് പാപ പ്രവൃത്തിയുടെ ഫലങ്ങൾ ഇവിടെ വെച്ച് തന്നെ അനുഭവിച്ച് തീർത്തിട്ട് തിരിച്ചു കൊണ്ടുപോകാനായിട്ട് നമ്മളെക്കാളും കൂടുതൽ ഭഗവാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഭക്തന്മാർക്ക് എന്താണ് വരുന്നുണ്ട്, ചെറിയ ചെറിയ വിഷമങ്ങൾ ഉണ്ടെങ്കിൽ അതൊക്കെ അവർ ചെയ്ത പാപത്തിന്റെ ഫലങ്ങൾ അത് ഇവിടെ വെച്ച് തന്നെ അനുഭവിച്ച് തീർക്കാൻ വേണ്ടിയിട്ടാ. ഇനി വേറെ നരകലോകങ്ങളിലേക്ക് പോവേണ്ട. അപ്പൊ അത് ബ്രഹ്മാവ് പറയുന്നു. അപ്പൊ നമ്മൾ ചെയ്ത പാപങ്ങളുടെ ഫലങ്ങളാകുമ്പോൾ അത് എത്രയോ ഭയങ്കരങ്ങളായിട്ടുള്ള ഫലങ്ങളാണ് നമ്മൾ അനുഭവിക്കേണ്ടത്. എന്നാൽ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് നമുക്ക് അതൊക്കെ കുറച്ച് ഇവിടുന്ന് അനുഭവിച്ചാൽ മതി. അപ്പൊ അത് ഭഗവാന്റെ കാരുണ്യമായിട്ട് കണക്കാക്കണം. നമുക്ക് എന്തെന്ത് വിഷമങ്ങൾ വന്നാലും നമ്മൾ അതൊക്കെ ഭഗവാന്റെ കാരുണ്യമായിട്ട് കണക്കാക്കണം. നമ്മൾ ചെയ്ത പ്രവൃത്തി അനുസരിച്ച് നമുക്ക് എത്രയോ വലിയ ശിക്ഷയാണ് ലഭിക്കേണ്ടത്, എത്ര വലിയ ഫലങ്ങളാണ്, കർമ്മഫലങ്ങളാണ് നമ്മൾ അനുഭവിക്കേണ്ടത്. എന്നാൽ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് നമുക്ക് അതിന്റെ തോത് കുറച്ച് തന്നു. അപ്പൊ നമ്മൾ ഇത്രയും അനുഭവിച്ചാൽ മതി. അത് ഭഗവാന്റെ കാരുണ്യമായിട്ട് കണക്കാക്കിയിട്ട് നമ്മൾ കൂടുതൽ ഭഗവാന്റെ തിരുനാമം ജപിക്കുകയും ഭക്തിയുടെ സേവനങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും മുക്തി ലഭിക്കുമെന്ന് സർവ്വശാസ്ത്രങ്ങളും പറയുന്നു എന്ന് ബ്രഹ്മാവ് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. അപ്പോ അത് ജന്മത്തിൽ ചെയ്ത പുണ്യപ്രവൃത്തികളുടെ ഫലമായിട്ട് അവർക്ക് സമ്പത്തും
മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്നാൽ അവര് ഭഗവാനിൽ വിശ്വാസമില്ലാത്തതായത് കൊണ്ട് തന്നെ ഇനി അടുത്ത ജന്മങ്ങൾ അവര് എന്താണ് കൂടുതൽ നരകിക്കാനേ അവസ്ഥ ഉണ്ടാവുള്ളൂ. എന്നാൽ ഭഗവാനിൽ വിശ്വാസമുള്ള ഒരാള് അവർ ചെയ്ത പൂർവ്വജന്മത്തിൽ ചെയ്ത പാപങ്ങളുടെ ഫലമാണ് ഇപ്പോഴും അവർ അനുഭവിക്കുന്നത്. അത് ഇവിടെ വെച്ച് അനുഭവിച്ച് തീർത്തിട്ട് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്നത്. അപ്പൊ ഭക്തന്മാർക്ക് വിഷമങ്ങൾ ഉണ്ടാവില്ല എന്നല്ല, അവർക്ക് ഭഗവാനിൽ വിശ്വാസമുള്ളത് കൊണ്ട് തന്നെ ഭഗവാന്റെ സംരക്ഷണം എപ്പോഴും ഉണ്ടാവും. നമ്മൾ മഴയത്ത് കൊട പിടിക്കും അല്ലെ? മഴയത്ത് എന്തിനാണ് നമ്മൾ കൊട പിടിക്കുന്നത്? മഴയില്ലാതാക്കാൻ വേണ്ടിയിട്ടാണോ? നമ്മൾ കൊട തുറന്ന ഉടനെ മഴ അപ്രത്യക്ഷമാവോ? ഇല്ല അല്ലെ? മഴയത്ത് ആ കൊട തുറന്നു കഴിഞ്ഞാൽ നമ്മൾ അതിൽ സംരക്ഷണമാവും അല്ലെ? മഴയില് നമുക്ക് സംരക്ഷണം ലഭിക്കും. ആ കൊട നമ്മളെ സംരക്ഷിക്കും മഴ കൊള്ളാതെ അല്ലെ? അപ്പൊ അതുപോലെ തന്നെ നമുക്ക് ഒരു ഭക്തനായി കഴിഞ്ഞാൽ വിഷമങ്ങൾ ഉണ്ടാവില്ല എന്നല്ല, നമ്മൾ ഭഗവാനെ സറണ്ടർ ചെയ്ത് ഭഗവാന്റെ ഭക്തനായി കഴിഞ്ഞാൽ ഭഗവാന്റെ സംരക്ഷണം നമുക്ക് എപ്പോഴും ലഭിക്കും. നോട്ടം കൊണ്ട് മാത്രമാണത്രേ മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത്. ആമ ധ്യാനം കൊണ്ടും. ആമ കരയിലാണ് മുട്ടയിടുന്നത്, വെള്ളത്തിൽ കിടന്നുകൊണ്ട് ആ മുട്ടകളിൽ മനസ്സൂന്നുകയും ചെയ്യുന്നു. രണ്ട് ഉദാഹരണങ്ങൾ പറയുന്നു. ഒന്ന്, മത്സ്യം കുഞ്ഞുങ്ങളെ വളർത്തുന്നത് എന്താണ്? നോട്ടം കൊണ്ട് മാത്രമാണെന്ന് പറയുന്നു. പിന്നെയോ ആമ കരയിൽ മുട്ടയിട്ടിട്ട് അത് വെള്ളത്തിൽ കിടന്നിട്ട് ആ മുട്ടകളിൽ മനസ്സൂന്നു. അതുപോലെ കൃഷ്ണാബോധമുള്ള ഭക്തനും ഭഗവത് ധാമത്തിൽ നിന്നും വിദൂരസ്ഥനെങ്കിലും നിരന്തരമായ ധ്യാനം കൊണ്ടും കൃഷ്ണാബോധ പ്രവർത്തനം കൊണ്ടും ആ ധാമത്തിലേക്ക് സ്വയം ഉയരാം. ഭൗതിക ക്ലേശങ്ങളുടെ ആഘാതം അയാൾക്ക് അനുഭവപ്പെടില്ല. സദാ പരമപുരുഷനിൽ മുഴുകിയിരിക്കുന്നത് മൂലം പ്രാപഞ്ചിക ക്ലേശങ്ങൾ തീണ്ടാത്ത ഈ അവസ്ഥയാണ് ബ്രഹ്മനിർവാണം. അപ്പൊ ഇവിടെ പറയുന്നു, നമ്മള് ഭഗവാനിൽ നിന്നും ദൂരത്താണെന്ന് നമുക്ക് തോന്നും അല്ലെ? എന്നല്ല, നമ്മൾ ഭഗവാന്റെ തിരുനാമം ജപിക്കുകയും ഭക്തിയുടെ സേവനങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഭഗവാനുമായിട്ടാണ് അസോസിയേറ്റ് ചെയ്യുന്നത്. ഭഗവാൻ എന്താണ്? എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മാവായിട്ടുണ്ട് അല്ലെ? നമ്മൾ ഭഗവാനെ അന്വേഷിച്ച് വേറെ എവിടെയും പോകണ്ട, നമ്മുടെ ഹൃദയത്തിൽ തന്നെ ഭഗവാൻ പരമാത്മാവായിട്ടുണ്ട്. നമ്മുടെ കാര്യങ്ങളൊക്കെ നമ്മളെക്കാളും കൂടുതലായിട്ട് ഭഗവാൻ അറിയാം. നമ്മൾ പറഞ്ഞിട്ട് വേണ്ട ഭഗവാൻ അറിയാൻ വേണ്ടിയിട്ട്. നമ്മുടെ ഹൃദയത്തിൽ ഇരുന്നിട്ട് ഇരിക്കുന്ന ആ പരമാത്മാവായിട്ടുള്ള ഭഗവാൻ എല്ലാ കാര്യങ്ങളും അറിയാം. നമ്മുടെ ഇന്നലെയെ കുറിച്ച് അറിയാം, ഇന്നത്തെ കുറിച്ച് അറിയാം, ഇനി നാളത്തെ കുറിച്ചൊക്കെ ഭഗവാൻ അറിയാം. ഭഗവാൻ എന്താണ്? അവശ്യ രക്ഷതേ കൃഷ്ണ എന്ന് പറയുന്നത് എന്താണ്? നമുക്ക് അത്യാവശ്യം വരുമ്പോൾ, നമ്മളെ അപകടത്തിൽപ്പെടുമ്പോൾ ഭഗവാൻ എപ്പോഴും സംരക്ഷിക്കും നമ്മളെ. ആ ഒരു പൂർണ്ണ ഉറച്ച വിശ്വാസം നമുക്കുണ്ടായിരിക്കണം. അപ്പൊ നമ്മള് ഭഗവാന്റെ തിരുനാമം എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ്. നമ്മൾ ഭഗവാന്റെ തിരുനാമം ജപിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഭഗവാനുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്നല്ല. ഇന്നലെ ആ ഗോലോക ചാർട്ട് കാണിച്ചു. നമ്മൾ ഈ ഭൂമിയിൽ ജപിക്കുന്ന ആ മഹാമന്ത്രം നേരിട്ട് ഈ ഭൗതിക ലോകത്തിന്റെ തോടും തുളച്ച് എന്താണ് ആ വൈകുണ്ഠവും കടന്ന് നേരിട്ട് ആ ഭഗവത് ധാമത്തിൽ എത്തിച്ചേരുന്നു, ഗോലോക വൃന്ദാവനത്തിൽ എത്തിച്ചേരുന്നു ഭഗവാന്റെ അടുക്കൽ. അപ്പോഴും നമ്മള് ഒരിക്കലും ഭഗവാനുമായിട്ട് അകലത്തിലല്ല അല്ലെ? നമ്മൾ ഭഗവാന്റെ നാമം ജപിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഭഗവാന്റെ കൂടെ തന്നെയാണ്. അനേകം ഭക്തന്മാരെ നമ്മൾ പഠിച്ചു അല്ലെ? ഭക്ത പ്രഹ്ലാദൻ ഭഗവാന്റെ തിരുനാമമാണ് ജപിച്ചിരുന്നത്. പിന്നെന്താണ്? ആ ദ്രൗപദി ഭഗവാന്റെ നാമം ജപിച്ചപ്പോൾ ഭഗവാൻ സംരക്ഷിച്ചു. ഓരോരാളും ധ്രുവ മഹാരാജാവ് ഭഗവാന്റെ തിരുനാമം ജപിച്ചപ്പോൾ സംരക്ഷിച്ചു. ഗജേന്ദ്രൻ, ശ്രീമദ് ഭാഗവത് ഗജേന്ദ്രനെ കുറിച്ച്, ഗജേന്ദ്രൻ ഭഗവാന്റെ നാമം ജപിച്ചു ഭഗവാൻ ഒരു പുഷ്പം സമർപ്പിച്ചു, ഭഗവാൻ വന്ന് സംരക്ഷിച്ചു. അങ്ങനെ എല്ലാവരും, അജാമിളനെ നേരത്തെ പറഞ്ഞല്ലേ, അജാമിളൻ നാരായണ എന്ന് തന്റെ മകനെ വിളിച്ചപ്പോഴും ഭഗവാന്റെ വിഷ്ണുദൂതന്മാർ വന്നിട്ട് ആ യമകിങ്കരന്മാർ സംരക്ഷിച്ചു. ആ ഭഗവാന്റെ തിരുനാമമാണ്, അത് ഭഗവാൻ തന്നെയാണ് നമ്മളൊക്കെ സംരക്ഷിക്കും. അതുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാവരും ഭഗവാന്റെ തിരുനാമം ജപിക്കണം. ഭൗതിക ക്ലേശങ്ങളുടെ ആഘാതം അയാൾക്ക് അനുഭവപ്പെടുന്നില്ല. സദാ പരമപുരുഷനിൽ മുഴുകിയിരിക്കുന്നത് പോലെ പ്രാപഞ്ചിക ക്ലേശങ്ങൾ തീണ്ടാത്ത അവസ്ഥയാണ് ബ്രഹ്മനിർവാണം. നമ്മളെപ്പോഴും ഭഗവാനിൽ പൂർണ്ണ വിശ്വാസമായിരിക്കുന്നവർക്ക് അല്ലെ, അതിലെല്ലാം അവർക്ക് ഭാവിയെ കുറിച്ചിട്ട് ഉത്കണ്ഠയില്ല. മറ്റുള്ളവരൊക്കെ ഭാവിയെ കുറിച്ച് ഉത്കണ്ഠപ്പെടുന്നു. എന്നാല് അവർക്കറിയാം, ആ ഭക്തന്മാർക്കറിയാം ഒക്കെ ഭഗവാന്റെ സംരക്ഷണത്തിലാണ്, ഭഗവാൻ എല്ലാം നോക്കിക്കൊള്ളുന്നു എന്നുള്ളത് അല്ലെ. അപ്പോ നമുക്ക് എന്താണ്, എല്ലാ കാര്യങ്ങളും സംഭവിക്കുമ്പോൾ നമുക്ക് രണ്ട് കാര്യങ്ങളേ ഉള്ളൂ. ഒന്നുകിൽ നമ്മുടെ കർമ്മഫലമാണ്, അല്ലെങ്കിൽ അത് ഭഗവാന്റെ നിശ്ചയമാണ്. ഈ രണ്ട് ഫലങ്ങളാണുള്ളത്. ഒന്ന് നമ്മുടെ കർമ്മഫലം, നമ്മൾ അനുഭവിക്കുകയാണ് അല്ലെ, അല്ലെങ്കിൽ അത് ഭഗവാന്റെ നിശ്ചയമാണ്. എന്തോ നല്ല ഉദ്ദേശം അതിന്റെ പിന്നിൽ ഉണ്ടാവും. നമുക്ക് പലപ്പോഴും നമ്മൾ പറയും എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഇതായി കഴിഞ്ഞാൽ നമ്മൾ അതിൽ കൂടുതൽ എന്താണ് സങ്കടപ്പെടും. എന്നാൽ കുറെ കഴിയുമ്പോഴാണ് അത് എന്തിനാണ് സംഭവിച്ചതെന്ന് നമുക്ക് മനസ്സിലാവും. പിന്നീട് നമ്മൾ പറയും എന്താണ്, ഇതിനു വേണ്ടിയിട്ടാണോ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, ഇതിപ്പോ വളരെ നന്നായി എന്ന് പറയും. പലരും പറയുന്നത് അങ്ങനെ കേട്ടിട്ടുണ്ട്. ഇനി ഈ അധ്യായത്തിലെ അവസാനത്തെ ശ്ലോകം വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ്. ഭോക്താരാം യജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനാം നാത്വാമാം ശാന്തി മൃച്ഛതി.
ഭോക്താരാം യജ്ഞ തപസാം സർവലോകാമഹേശ്വരം സുഹൃതം സർവഭൂതാനാം നാത്വാമാം ശാന്തി മൃച്ഛതി. യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും ദേവന്മാരുടെയും സകല ലോകങ്ങളുടെയും അധിപനും എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുതകാംക്ഷിയുമാണ് ഞാനെന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. അപ്പോ ശ്രീല പ്രഭുപാദർ ഈ മന്ത്രത്തെ ലോകത്തിന്റെ ശാന്തി മന്ത്രം എന്ന് പറയുന്നു. ഇതുപോലെയാണെങ്കിൽ ലോകം മുഴുവൻ ശാന്തി ലഭിക്കും. നമുക്കറിയാം രാജ്യങ്ങൾ തമ്മിൽ യുദ്ധങ്ങളൊക്കെ ഉണ്ടാകുന്നു, തർക്കങ്ങൾ ഉണ്ടാകുന്നു ഒക്കെ അല്ലേ. അതിന്റെയൊക്കെ പ്രശ്നം എന്താണ്? എന്റേതാണ്, എന്റെ രാജ്യം അല്ലെ, നമ്മുടെ രാജ്യം, അങ്ങനെയുള്ള ആ ചിന്താഗതി കൊണ്ടാണ്. അപ്പൊ ഇവിടെ പറയുന്നു എല്ലാം ആരുടെയാണ്? സർവ്വ ലോകങ്ങളുടെ അധിപനാരാണ്? ഭഗവാന്റേതാണ് ഇതൊക്കെ അല്ലെ. നമ്മളൊക്കെ കരുതുന്നത് ഇത് എന്റേത് എന്ന് അല്ലെ. അപ്പൊ എല്ലാറ്റിന്റെയും അധിപൻ ആരാണ്? ഭഗവാനാണ്. ഭഗവാന്റേതാണ് ഈ കാണുന്ന എല്ലാ വസ്തുക്കളും. പിന്നെന്താ ഇവിടെ പറയുന്നത്? എല്ലാ യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഒക്കെ ഭോക്താവ് ഭഗവാനാണ്. ഭഗവാൻ ഇപ്പൊ 9ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്, കരോഷി യദശ്നാസി യജ്ജുഘോഷി തദാശ്രയ തപസ്യസ്യ കൗന്ദയ തത്പുരുഷമത്. എന്ത് യജ്ഞങ്ങൾ ചെയ്യുന്നുണ്ടോ, എന്ത് ദാനങ്ങൾ ചെയ്യുന്നുണ്ടോ, എന്ത് തപസ്യകൾ അനുഷ്ഠിക്കുന്നുണ്ടോ, എന്ത് നിവേദിക്കുന്നുണ്ടോ, എന്ത് ഭക്ഷിക്കുന്നുണ്ടോ ഒക്കെ എനിക്ക് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുവാനായിട്ട് ഭഗവാൻ പറയുന്നു. അങ്ങനെയാണെങ്കിൽ എന്താണ്? ഇതിൽ നിന്നും കർമ്മഫലങ്ങൾ ഉണ്ടാവില്ല അല്ലെ. നമ്മൾ കുറെ നല്ല പ്രവൃത്തികൾ ചെയ്താൽ എന്താണ്? അതിന്റെ ഫലങ്ങൾ നമ്മൾ അനുഭവിക്കണം. കുറെ പുണ്യപ്രവൃത്തി ചെയ്ത് കഴിഞ്ഞാൽ അതിന് നല്ല ഫലങ്ങൾ ഉണ്ടാവും അല്ലെ. അപ്പൊ ആ നല്ല ഫലങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപരി ലോകങ്ങളിലേക്കൊക്കെ പോകണം. അവിടെയൊക്കെ സ്വർഗലോകം, എന്താണ് ആ ബ്രഹ്മലോകം, അവിടെയൊക്കെ പോവാൻ നമ്മൾ കുറെ നല്ല പുണ്യപ്രവൃത്തികൾ ചെയ്ത് കഴിഞ്ഞാൽ. എന്നാലോ ആ പുണ്യം ക്ഷയിക്കുമ്പോൾ വീണ്ടും നമ്മൾ ഇവിടത്തേക്ക് തിരിച്ചു വരണം. ക്ഷീണേ പുണ്യേ മാർത്തിയ ലോകം വിശന്ന്. നമ്മളെ ചെയ്തിട്ടുള്ള ആ പുണ്യങ്ങൾ തീരുമ്പോൾ എന്താണ്? വീണ്ടും ഈ ഭൂമിയിൽ തന്നെ പതിക്കുന്നു, വീണ്ടും ഇവിടെ ജന്മമെടുക്കേണ്ടതായിട്ട് വരുന്നു. അപ്പൊ മോശം പ്രവൃത്തികൾ ചെയ്താലോ നരകലോകങ്ങളിലൊക്കെ പോയിട്ട് അതൊക്കെ അനുഭവിക്കണം അല്ലെ, വീണ്ടും ജന്മങ്ങൾ എടുക്കണം. അപ്പോൾ പുണ്യം ചെയ്താലും പാപം ചെയ്താലും അതിന്റെ ഫലങ്ങൾ നമ്മൾ അനുഭവിക്കണം. എന്നാൽ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ അതിന്റെ ഫലങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടി വരില്ല. അപ്പോ അതുകൊണ്ട് തന്നെ നമ്മൾ എന്താണ്? എല്ലാറ്റിന്റെയും ഭോക്താവ്, എല്ലാറ്റിന്റെയും പരമ ആസ്വാദകൻ ഭഗവാനാണ്. അപ്പോ നമ്മൾ ചെയ്യുന്ന യജ്ഞങ്ങളായാലും തപസ്സുകളായാലും ഒക്കെ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് നമ്മൾ ചെയ്യണം. ദാനങ്ങളായാലും ഒക്കെ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യണം. അതിന്റെയൊക്കെ യഥാർത്ഥ ഭോക്താവ് ഭഗവാനാണ്. ആസ്വാദകൻ, പരമാസ്വാദകൻ ഭഗവാനാണ്. പിന്നെന്താണ്? എല്ലാ ദേവന്മാരുടെയും സർവ്വ ലോകങ്ങളുടെയും അധിപൻ എന്താണ്? ഭഗവാൻ തന്നെ പറയുന്നു, അഹം ആദിർഹി ദേവാനം. എല്ലാ ദേവന്മാരുടെയും അധിപൻ ഞാനാണെന്ന് പറയുന്നു. അപ്പൊ എല്ലാ ദേവന്മാരുടെയും സർവ്വ ലോകങ്ങളുടെ ഒക്കെ അധിപൻ ആരാണ്? ശ്രീകൃഷ്ണ ഭഗവാനാണ്. എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുതകാംക്ഷിയുമാണ് ഭഗവാൻ. നമ്മുടെയൊക്കെ സുഹൃത്തുമാണ്, അഭ്യുതകാംക്ഷിയുമാണ്. നമുക്ക് നല്ലത് വരുവാനായിട്ട് മാത്രം ആഗ്രഹിക്കുന്നത് ഭഗവാനാണ്. യഥാർത്ഥമായിട്ടുള്ള നമ്മുടെ സുഹൃത്ത് ഭഗവാനാണ്. അത് നമുക്ക് പല ഘട്ടങ്ങളിലും നമുക്ക് മനസ്സിലാവും. പലപ്പോഴും പലരും പറയുന്നതൊക്കെ നമുക്ക് ആരും ഉണ്ടായിട്ടില്ല, ഭഗവാൻ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ കൂടെ എന്നൊക്കെ പറയും അല്ലെ. ഭഗവാൻ മാത്രമേ ഉണ്ടാവും കൂടെ. അപ്പൊ നമ്മുടെ സുഹൃത്തുക്കളും ബന്ധുക്കളും ഇവരൊന്നും ഉണ്ടാവില്ല നമ്മളെ കൂടെ. അവസാനം നമുക്ക് ആരേ ഉണ്ടാവുള്ളൂ? ഭഗവാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. അതാണ് സത്യം, പരമസത്യം. അപ്പൊ ഭഗവാനാണ് നമ്മുടെ എല്ലാം, നമുക്കെല്ലാം നല്ലത് വരാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ അഭ്യുതകാംക്ഷി എന്ന് പറയുന്നത് നമുക്ക് നല്ലത് മാത്രം വരുവാൻ ആഗ്രഹിക്കുന്നത് ഭഗവാനാണ്. യഥാർത്ഥ സുഹൃത്തും നമ്മുടേതാണ്. നമുക്കറിയാം കുറെ സുഹൃത്തുക്കളൊക്കെ നമുക്ക് ഉണ്ടാവും അല്ലെ. എന്നാലും നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ നമ്മൾ ചിലപ്പോൾ സുഹൃത്തുക്കളായിട്ട് ഒക്കെ തെറ്റേണ്ടതായിട്ട് വരും അല്ലെ. എന്താണ് അസൂയ ഉണ്ടാവും ചിലപ്പോൾ. നമുക്ക് ചിലപ്പോൾ സുഹൃത്തുക്കളോട് അസൂയ ഉണ്ടാവും, സുഹൃത്തുക്കൾ നമ്മളോട് അസൂയ ഉണ്ടാവും അല്ലെ. ഈ ഭൗതിക ലോകത്തിലുള്ള ബന്ധത്തിനൊക്കെ അത്രയേ എന്താണ് നല്ല കാര്യങ്ങളും മോശം കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. കുറച്ച് നമുക്ക് നല്ലത് സന്തോഷമായിരിക്കും, കുറച്ച് നമുക്ക് മോശം കാര്യങ്ങൾ ഉണ്ടാവും അല്ലെ. അപ്പോൾ യഥാർത്ഥ സുഹൃത്ത് എന്ന് പറയുന്നത് ഭഗവാനാണ് നമ്മുടെയൊക്കെ. അങ്ങനെ മനസ്സിലാക്കിയ ആള് എന്താണ് എല്ലാ ജീവികളുടെ സുഹൃത്തും അഭ്യുതകാംക്ഷിയാണ് ഞാനെന്ന് മനസ്സിലാക്കി തികഞ്ഞ കൃഷ്ണാബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു എന്ന് പറയും. അങ്ങനെയുള്ള വ്യക്തി ഭൗതികമായിട്ടുള്ള ഈ എന്താണ് തടസ്സങ്ങളും ക്ലേശങ്ങളൊക്കെ ഒഴിഞ്ഞിട്ട് ശാന്തി നേടുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് പ്രഭുപാദർ ഇത് ശാന്തി മന്ത്രമാണെന്ന് പറയുന്നത്. ലോകത്തിന് മുഴുവൻ എല്ലാറ്റിന്റെയും എല്ലാ സർവ്വലോകങ്ങളുടെയും അധിപൻ ആരാണ്? ഭഗവാനാണ് അല്ലെ. അപ്പൊ ഒക്കെ നമ്മുടേതെന്ന് പറയുമ്പോഴാണ് നമ്മുടെ അടുത്ത് തർക്കങ്ങളൊക്കെ ഉണ്ടാവുന്നത് അല്ലെ.
അപ്പൊ യഥാർത്ഥത്തിൽ നമ്മളിപ്പോ നമ്മുടെ സമ്പത്ത് എന്നൊക്കെ പറയും, നമ്മുടെ സ്വത്ത്, നമുക്ക് ഉള്ള സ്വത്തൊക്കെ അല്ലെ, അത് നമ്മളുടേതാണെന്ന് പറയും. യഥാർത്ഥത്തിൽ പ്രഭുപാദ് പറയുന്നത് നമ്മുടെ സ്വത്താണെങ്കിൽ നമ്മൾ കൊണ്ടുവരേണ്ടതാണ്. നമ്മൾ ഇവിടെ നിന്ന് പോകുമ്പോൾ തിരിച്ചു കൊണ്ടുപോകേണ്ടതാണ്. അല്ല, നമ്മൾ ജനിക്കുന്നതിന് മുന്നേ നമ്മുടെ എന്താണ് ആ സ്ഥലമാണെങ്കിൽ, ഇപ്പൊ നമുക്കൊരു സ്ഥലമുണ്ട്, അത് നമ്മൾ ജനിക്കുന്നതിന്റെ മുന്നേ അവിടെ ഉണ്ട് അല്ലെ. നമ്മളിപ്പോഴും നമ്മുടേതായിട്ട് നമ്മൾ കുറച്ചു കാലം അനുഭവിക്കുന്നു. വീണ്ടും നമ്മുടെ ശരീരം നശിക്കുമ്പോൾ വീണ്ടും അത് അവിടെ ഉണ്ട്. ഒന്നിക്കലും നമ്മുടെ മക്കൾ ഉപയോഗിക്കും അല്ലെ, വേറെ ആൾക്കാർക്ക് അല്ലെ, അത് അവിടെ തന്നെയുണ്ട്. അപ്പൊ ഇതൊന്നും നമ്മുടേതല്ല, ഇത് നമ്മൾ ജനിക്കുന്നതിന്റെ മുന്നേ ഇവിടെ ഉണ്ട് അല്ലെ, നമ്മൾ പോയതിനു ശേഷം ഇവിടെ ഉണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ യഥാർത്ഥ എന്താണ് ഓണർ ഭഗവാനാണ്. നമുക്ക് അല്പകാലത്തേക്ക് ഉപയോഗിക്കാൻ ഭഗവാൻ നമ്മുടെ സുഹൃത്തും അഭ്യുതകാംക്ഷയായത് കുറച്ചു കാലം നമ്മളോട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊക്കെ തന്നിട്ടുള്ളതാണ് ഇവിടെയുള്ള വസ്തുക്കളൊക്കെ. അപ്പൊ അതൊക്കെ നമ്മൾ ആ എന്താണ് നന്ദി എപ്പോഴും നമ്മൾ ഭഗവാനോട് കാണിക്കണം അല്ലെ. അപ്പൊ അതാണ് ഭഗവാന്റെ മുന്നിൽ പ്രണമിക്കാൻ പറയും. നമ്മൾ ഭഗവാന്റെ മുന്നിൽ പ്രണമിക്കുകയാണെങ്കിൽ തന്നെ നമ്മുടെ ദുഃഖങ്ങളൊക്കെ ഇല്ലാതാവുമെന്ന് പറയും. അപ്പൊ ഇവിടെ കാണാം ചിത്രത്തിലെ വൃന്ദാവനത്തിലുള്ള ഗോപന്മാരൊക്കെ, ഭഗവാന്റെ കൂട്ടുകാരൊക്കെ എല്ലാ വീടുകളിൽ നിന്നും ഓരോരോ വസ്തുക്കൾ കൊണ്ടുവന്നിട്ട് അതൊക്കെ ഭഗവാന് സമർപ്പിക്കുമായിരുന്നു. ഭഗവാൻ അവർ വീടുകളിൽ നിന്ന് കൊണ്ടുവന്ന വസ്തുക്കളൊക്കെ ഭഗവാന് നൽകിക്കൊണ്ട് അവരെ അതിൽ സന്തോഷിച്ചിരുന്നു. കൃഷ്ണാവബോധ പ്രവർത്തനം എന്ന് പറയുന്നത് മൂന്ന് കാര്യങ്ങളാണ് ഉള്ളത്. ഒന്ന്, ഭഗവാനാണ് പരമാധികാരി, എല്ലാറ്റിന്റെയും അധിപൻ ഭഗവാനാണെന്നുള്ളത്. ഭഗവാനാണ് പരമമായ ഭോക്താവ്, എല്ലാറ്റിന്റെയും ഭോക്താവ്, ആസ്വാദകൻ എന്ന് പറയുന്നത് ശ്രീകൃഷ്ണ ഭഗവാനാണ്. ഭഗവാനാണ് നമ്മുടെ സുഹൃത്തും അഭ്യുതകാംക്ഷിയും. നമ്മുടെ യഥാർത്ഥ സുഹൃത്തും അഭ്യുതകാംക്ഷിയും ശ്രീകൃഷ്ണ ഭഗവാനാണ്. ഇവിടെ ശ്രീമദ് ഭാഗവത്തിലെ ബ്രഹ്മവിമോഹന ലീലയുണ്ട്. അതിനെ കുറിച്ചിട്ട് ചുരുക്കി പറയാം. കാരണം ഭഗവാനെ കുറിച്ചിട്ട് ബ്രഹ്മാവിനും ഡൗട്ട് ഉണ്ടായിരുന്നു. ഈ വൃന്ദാവനത്തിലെയും അവിടെ ഗോപന്മാരുടെ ഒക്കെ മധ്യത്തിലല്ലേ, നേരത്തെ പറഞ്ഞു ഭഗവാനാണ് എല്ലാറ്റിന്റെ ഭോക്താവ് എന്നല്ലേ. അപ്പോ ഭഗവാന്റെ കൂട്ടുകാരൊക്കെ, ഗോപന്മാരൊക്കെ അവരുടെ വീടുകളിൽ നിന്നും ധാരാളം വിഭവങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട്, പ്രസാദമൊക്കെ കൊണ്ടുവന്നിട്ട് അതൊക്കെ പങ്കിട്ട് കഴിക്കുമായിരുന്നു. ഭഗവാന്റെ ചുറ്റിലും അവരിരുന്നിട്ട് അവരുടെ ഓരോരാളുടെ വീടുകളിൽ നിന്ന് വന്നിട്ടുള്ള പ്രസാദമൊക്കെ ഭഗവാന് വാരിക്കൊടുക്കും. ഭഗവാനും അവർക്ക് കൊടുക്കും. ഭഗവാൻ അവരുടെ വായിൽ നിന്ന് എടുത്ത് കഴിക്കും. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കിട്ട് കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ബ്രഹ്മാവ് അത്ഭുതപ്പെട്ടു. ആരാണ് ഈ ചെറിയ കുട്ടിയായിട്ടുള്ള ഈ കുട്ടി, സുന്ദരനായിട്ടുള്ള കുട്ടി? എന്താണ് എല്ലാവരും അദ്ദേഹത്തിന്റെ ചുറ്റിലും കൂടിയിട്ട് എല്ലാം അദ്ദേഹത്തിന് സമർപ്പിക്കുന്നത്? ഇത് ആരാണ് യഥാർത്ഥത്തില്? ഇത് ഇദ്ദേഹത്തെ പരീക്ഷിച്ചറിയണമെന്ന് ബ്രഹ്മാവ് തീരുമാനിക്കുകയുണ്ടായി. അപ്പൊ അതിന്റെ ഫലമായിട്ട് ബ്രഹ്മാവ് അവിടെ വരികയും അവിടെ വന്നിട്ട് അവര് ഭക്ഷണം കഴിക്കുമ്പോൾ, പ്രസാദം കഴിക്കുമ്പോൾ പശുക്കളൊക്കെ മേയാൻ വിട്ടിട്ടാണ് ഉണ്ടായിരുന്നത്. അനേകം പശുക്കള്. അതിനൊക്കെ ബ്രഹ്മാവ് അവിടെ നിന്ന് അപഹരിച്ചു കൊണ്ടുപോവുകയുണ്ടായി. അപ്പോൾ പിന്നീട് പ്രസാദം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ പശുക്കളെ ഒന്നും കാണുന്നുണ്ടായിരുന്നില്ല. പിന്നീട് അവര് നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഭഗവാന്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഭഗവാൻ പറഞ്ഞു, നിങ്ങൾ പോവേണ്ട, ഞാൻ പോയിട്ട് പശുവിനെ നോക്കിയിട്ട് വരാം, നിങ്ങൾ ഇവിടെ വെച്ച് പ്രസാദം കഴിക്കുമെന്ന് പറഞ്ഞിട്ട് ഭഗവാൻ അങ്ങനെ പ്രസാദം കഴിച്ചുകൊണ്ട് തന്നെ പശുവിനെ അന്വേഷിച്ചിട്ട് പോവുകയുണ്ടായി. അപ്പൊ അങ്ങനെ പോയി അന്വേഷിച്ച് നോക്കിയപ്പോൾ അവിടെയൊന്നും പശുവിനെ കാണാൻ സാധിച്ചില്ല. അപ്പോൾ ബ്രഹ്മാവ് വന്നിട്ട് പോയതിൻ്റെതായിട്ടുള്ള ലക്ഷണങ്ങൾ കാണുകയുണ്ടായി. അപ്പോൾ ഭഗവാന് മനസ്സിലായി ഇത് ബ്രഹ്മാവിന്റെ പണിയാണെന്ന്. അപ്പോൾ തിരിച്ച് അവിടേക്ക് കൂട്ടുകാരുടെ അടുത്തേക്ക് വരുമ്പോഴേക്ക് ബ്രഹ്മാവ് ആ കൂട്ടുകാരെയൊക്കെ അവിടെ നിന്ന് കടത്തിക്കൊണ്ടുപോയിരുന്നു. ശ്രീകൃഷ്ണ ഭഗവാനെ അവിടെ അടുത്തില്ലാത്ത സമയത്ത് ആ കൂട്ടുകാരെയൊക്കെ അവിടെ നിന്ന് കടത്തിക്കൊണ്ടുപോയി അവിടെ ഒരു ഗുഹയിൽ അടച്ചു വെച്ചു. ആദ്യം പശുവിനെ കൊണ്ടുപോയിട്ട് ഒരു ഗുഹയിൽ അടച്ചു വെച്ചു. പിന്നെ വീണ്ടും കൊണ്ടുപോയിട്ട് ആ ഗോപന്മാരെയൊക്കെ ഒരു ഗുഹയിൽ അടച്ചു വെച്ചു. അങ്ങനെ ബ്രഹ്മാവ് അതൊക്കെ കഴിഞ്ഞിട്ട് വന്നു നോക്കുകയായിരുന്നു. അപ്പോഴത്തേക്ക് 1 വർഷം കഴിഞ്ഞിരുന്നു. അപ്പൊ ബ്രഹ്മാവ് ഇവിടെ വന്നു നോക്കുമ്പോ എല്ലാം പഴയ പോലെ തന്നെ. അവിടെ ഗോപന്മാരൊക്കെ ഭഗവാന്റെ ചുറ്റിലും ഇരുന്നിട്ട് പ്രസാദം കഴിക്കുന്നു. പശുക്കളൊക്കെ അവിടെ മേഞ്ഞു നടക്കുന്നു. ബ്രഹ്മാവ് അത്ഭുതപ്പെട്ടു. ഇവരെയൊക്കെ ഞാൻ കടത്തിക്കൊണ്ടുപോയി, ആ പശുക്കളെയൊക്കെ ഞാൻ കടത്തിക്കൊണ്ടുപോയി ഭദ്രമായിട്ട് ഗുഹയിൽ അടച്ചു വെച്ചിരിക്കുന്നു. പിന്നെ എങ്ങനെ സംഭവിച്ചു? ഇതെങ്ങനെയാണ് എന്ന് ബ്രഹ്മാവ് അത്ഭുതപ്പെട്ടു. അപ്പൊ അങ്ങനെ ബ്രഹ്മാവ് വീണ്ടും വന്നപ്പോൾ ഭഗവാൻ കാണിച്ചു കൊടുത്തു. 4 കൈകളോടുള്ള രൂപത്തോടെ തന്റെ ചുറ്റിലും ഇരിക്കുന്ന ആ ഗോപന്മാരൊക്കെ ആ ഭഗവാൻ തന്നെ സ്വയം വിസ്തരിച്ചുണ്ടായിട്ടുള്ളതായിരുന്നു. ഭഗവാൻ അനേകം ഗോപന്മാരായിട്ട് അവതരിക്കുകയുണ്ടായി, വിസ്തരിക്കുകയുണ്ടായി. അപ്പൊ ഭഗവാന്റെ ചുറ്റിലും കൂടി ഇരിക്കുന്നതൊക്കെ ആ ഭഗവാൻ തന്നെയായിരുന്നു. ഭഗവാൻ തന്നെ ആ ഗോപന്മാരുടെ വേഷം എടുത്തിട്ട് ഇരുന്നിട്ടുള്ളതായിരുന്നു. ബ്രഹ്മാവിന് കാണിച്ചു കൊടുക്കുകയുണ്ടായി. അത് ബ്രഹ്മാവ് വിചാരിച്ചു, ബ്രഹ്മാവാണ് എല്ലാ സൃഷ്ടികളൊക്കെ ചെയ്യുന്നത് അല്ലെ.
ഇതെങ്ങനെ സംഭവിച്ചു? വീണ്ടും ആ ഗോപന്മാരൊക്കെ ചുറ്റിലും ഭഗവാൻ അതുപോലെ തന്നെ പശുക്കളെയും കാണിച്ചു കൊടുത്തു. പശുക്കളൊക്കെ ആയിട്ട് മാറിയിട്ടത് അത് സാക്ഷാൽ ഭഗവാൻ തന്നെയായിരുന്നു. അപ്പോഴെന്താണ് ഈ ഗോപന്മാരെയും പശുക്കളെയും ഒന്നും കാണാതെ പോയി കഴിഞ്ഞാല് വൈകിട്ടാകുമ്പോ അവരുടെ കൃഷ്ണന്റെ കൂട്ടുകാരുടെ വീട്ടിൽ നിന്നൊക്കെ പ്രശ്നങ്ങളായിരിക്കും അല്ലെ. അവരൊക്കെ ഗോപന്മാരെയും പശുക്കളെയും കാത്തു നിൽക്കുന്നതാണ്. അവരില്ലാതെ അവരുടെ വീടുകളിലേക്ക് മടങ്ങിപ്പോകാൻ സാധിക്കില്ല അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാൻ തന്നെ സ്വയം പശുക്കളായിട്ടും ഗോപന്മാരായിട്ടും മാറുകയുണ്ടായി. അപ്പോൾ അവരൊക്കെ വീടുകളിൽ പോയപ്പോഴേ അവരുടെ വീടുകളിലൊക്കെ ഇതാരാണ്? സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് വന്നിട്ടുള്ളത് അല്ലെ. അപ്പൊ അവർക്കൊക്കെ ഗോപന്മാരോടും പശുക്കളോടൊക്കെ വളരെ സ്നേഹമായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു വർഷം കഴിഞ്ഞിരുന്നു. അതിനുശേഷമാണ് ബ്രഹ്മാവ് വീണ്ടും വന്ന് നോക്കുന്നത്. അപ്പോഴെല്ലാം പഴയ പോലെ തന്നെ കാണാൻ സാധിച്ചു. അപ്പോഴാണ് ബ്രഹ്മാവിന് മനസ്സിലായിട്ടുള്ളത്, ഇത് ഒരു സാധാരണ കുട്ടിയല്ല, ഇത് സാക്ഷാൽ ഭഗവാൻ തന്നെയാണെന്ന് മനസ്സിലായി ബ്രഹ്മാവ്. അങ്ങനെ ബ്രഹ്മാവ് ഭഗവാനോട് മാപ്പ് പറയുകയുണ്ടായി. എന്താണ്, ഒരു കുട്ടി തെറ്റുകൾ ചെയ്തു കഴിഞ്ഞാൽ അച്ഛനമ്മമാർ പൊറുക്കുന്നത് പോലെ ഞാൻ ചെയ്തിട്ടുള്ള ആ തെറ്റുകൾക്കൊക്കെ മാപ്പാക്കണം. ഞാൻ അങ്ങയുടെ എന്താണ് അങ്ങയെ പരീക്ഷിക്കാനായിട്ട് എനിക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടായി. ഞാനാണ് എനിക്ക് എൻ്റെ അഹങ്കാരം കൊണ്ട്, എൻ്റെ ആ സ്ഥാനം കൊണ്ട് ഞാനാണ് എല്ലാറ്റിൻ്റെയും നിയന്താവ്, എല്ലാം എൻ്റെ അധികാരത്തിലാണ് എന്നുള്ള ആ ചിന്ത കൊണ്ട് എനിക്ക് അങ്ങനെ ഭഗവാനോട് അങ്ങനെ ഒരു ഭഗവാനെ പരീക്ഷിക്കണം എന്ന മനസ്സുണ്ടായി. അതുകൊണ്ട് മാപ്പാക്കണം എന്ന് പറയുകയും അങ്ങനെ ഇനി അടുത്ത ജന്മത്തിൽ എനിക്ക് ഭഗവാന്റെ ഒരു ഭക്തനായിട്ട് ഏറ്റവും താഴ്ന്ന കുലത്തിൽ ജനിച്ചിട്ട് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്താൽ മതി എന്ന് പറയുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. അപ്പൊ അതിന്റെ ഫലമായിട്ടാണ് പിന്നീട് അതിന് ഈ കലിയുഗത്തിൽ ഹരിദാസ് ഠാക്കൂറായിട്ട് ബ്രഹ്മാവ് തന്നെ വന്നിട്ടുള്ളത്. ഹരിദാസ് ഠാക്കൂർ സാക്ഷാൽ ബ്രഹ്മാവ് തന്നെയായിരുന്നു. ഭഗവാനോട് ഇങ്ങനെ ചെയ്തത് അതുകൊണ്ട് തന്നെ എനിക്ക് അടുത്ത ജന്മം ഒരു ഇത്രയും ഉയർന്ന ആ സ്ഥാനം ലഭിച്ചത് കൊണ്ടാണ് എനിക്ക് ഇങ്ങനെ അഹങ്കാരമൊക്കെ ഉണ്ടായത്. അതുകൊണ്ട് ഇനി ഒരു ഭക്തനായിട്ട് എനിക്ക് അടുത്ത ജന്മം കഴിഞ്ഞാൽ മതി ഭഗവാന്റെ നാമം ജപിച്ച്. അങ്ങനെ 3 ലക്ഷം തവണ ഭഗവാന്റെ തിരുനാമം ജപിക്കുമായിരുന്നു ഹരിദാസ് ഠാക്കൂർ. ഇത് ബ്രഹ്മ വിമോഹന ലീല. അപ്പൊ എല്ലാറ്റിന്റെയും വക്താവ് പരമാസ്വാദകൻ ഭഗവാനാണ്. ബ്രഹ്മാവിന് പോലും തെറ്റുപറ്റുകയുണ്ടായി. ബ്രഹ്മാവ് വിചാരിച്ചു എല്ലാറ്റിന്റെയും ആസ്വാദകൻ എല്ലാറ്റിന്റെയും അധിപൻ ഞാനാണ് എന്നല്ലേ. അപ്പോൾ ആ തെറ്റിദ്ധാരണയും നമ്മൾ ഇന്ദ്രനെ കുറിച്ച് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞല്ലേ, ഇന്ദ്രനും അതുപോലെ തന്നെയാണ്, ഞാനാണ് മഴ പെയ്ക്കുന്നത്, ഞാനാണ് എല്ലാം നിയന്ത്രിക്കുന്നത് എന്നൊരു അഹങ്കാരം ഉണ്ടായി. അപ്പൊ അതൊക്കെ ഭഗവാൻ ഇല്ലാതാക്കി കൊടുത്തു. അപ്പൊ ഇതിന് പിന്നെ ശ്രീമദ് ഭാഗവത്തിൽ വേറൊരു കാര്യം പറയുന്നത് ആ ബ്രാഹ്മണന്മാര്, അവിടെയുള്ള വൃന്ദാവനത്തിലുള്ള ബ്രാഹ്മണന്മാര് അവര് വലിയ യജ്ഞങ്ങളൊക്കെ നടത്തുകയായിരുന്നു. അപ്പോൾ യജ്ഞങ്ങളൊക്കെ നടത്തുന്നിടത്ത് കൃഷ്ണന്റെ ബലരാമന്റെ കൂട്ടുകാര് വിശക്കുന്നു എന്ന് പറയുകയുണ്ടായി. അപ്പൊ കൃഷ്ണനും ബലരാമനും പറഞ്ഞു, ഇവിടെ അടുത്തൊരു യജ്ഞങ്ങളൊക്കെ നടക്കുന്നുണ്ട്, അവിടെ പോയിട്ട് നിങ്ങൾക്ക് അതിന്റെ യജ്ഞങ്ങളുടെ ഒരു പങ്ക് നിങ്ങൾക്ക് തരും, നിങ്ങൾ അവിടെ പോയാൽ കിട്ടുമെന്ന് പറഞ്ഞു. അപ്പൊ അതിലൊരു ബ്രാഹ്മണ കുട്ടിയും ഉണ്ടായിരുന്നു. അപ്പൊ ആ ബ്രാഹ്മണർക്ക് യജ്ഞത്തിന്റെ പങ്ക് കൊടുക്കണം അല്ലെ. അപ്പൊ അവിടെ പോയിട്ട് ആവശ്യപ്പെടുകയുണ്ടായി. എന്നാൽ ഈ കുട്ടികൾ വന്നതുകൊണ്ട് തന്നെ അവരെ യാതൊരു പരിഗണനയും കൊടുത്തില്ല. അവസാനം ആ കുട്ടികൾ പറയാൻ തുടങ്ങി, ഇവിടെ കൃഷ്ണനും ബലരാമനും വിശന്നിരിക്കുന്നുണ്ട്, അവർക്ക് എന്തെങ്കിലും കൊടുക്കണം, നിങ്ങൾ എന്തെങ്കിലും തരൂ എന്നൊക്കെ പറഞ്ഞു. എന്നാൽ അവർ അതിലൊന്നും ശ്രദ്ധിച്ചില്ല. അവർ ചെയ്യുന്ന യജ്ഞങ്ങളിലൊക്കെ പങ്കെടുക്കുകയായിരുന്നു, യജ്ഞങ്ങളൊക്കെ ചെയ്തുകൊണ്ടേയിരിക്കുകയായിരുന്നു. അങ്ങനെ തിരിച്ച് കൃഷ്ണന്റെയും ബലരാമന്റെ അടുത്തേക്ക് പോയിട്ട് കൂട്ടുകാർ പറഞ്ഞു, ഞങ്ങൾക്ക് ഒന്നും ലഭിച്ചില്ല. അപ്പോൾ കൃഷ്ണനും ബലരാമനും പറഞ്ഞു, ഇനി നിങ്ങൾ അവിടേക്ക് പോകണ്ട, ബ്രാഹ്മണരുടെ പത്നിമാരുണ്ട് വീടുകളിൽ, അവരുടെ അടുത്ത് പോയിട്ട് പറയൂ കൃഷ്ണനും ബലരാമനും വിശന്നിരിക്കുന്നുണ്ട് ഇവിടെ അടുത്ത് തന്നെ എന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ട് കൂട്ടുകാർ അവിടെ പോയിട്ട് പറഞ്ഞപ്പോൾ ആ ബ്രാഹ്മണ പത്നിമാര് അവിടെ യജ്ഞങ്ങൾക്ക് വരുന്നവർക്കൊക്കെ നൽകാനായിട്ട് അനേകം വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ എടുത്തിട്ട് ഓരോരോ പാത്രങ്ങളോടെ തന്നെ എടുത്തിട്ട് കാട്ടിലേക്ക് ഓടുകയുണ്ടായി. അതൊക്കെ ഭഗവാന് സമർപ്പിക്കുകയുണ്ടായി. കൃഷ്ണനും ബലരാമനും സന്തോഷത്തോടെ അതൊക്കെ സ്വീകരിച്ചു. അപ്പൊ ബ്രാഹ്മണ പത്നിമാര് വേറൊന്നും നോക്കിയില്ല. അവര് വേദങ്ങൾ പഠിച്ചിട്ടില്ല, അവർക്ക് മന്ത്രങ്ങൾ അറിയില്ല, എന്നാൽ അവർക്ക് പൂർണ്ണ വിശ്വാസം ഉണ്ടായിരുന്നു ഭഗവാന് സമർപ്പിച്ചിട്ടാണ് ഇതൊക്കെ നമ്മൾ കഴിക്കേണ്ടത്, ഭഗവാനാണ് ആദ്യം സമർപ്പിക്കേണ്ടത് അല്ലെ. അതുകൊണ്ട് തന്നെ അവര് എല്ലാം എടുത്തിട്ട് അവിടെ കൂടുകയുണ്ടായി. എന്നാൽ ആ യജ്ഞങ്ങൾ ചെയ്യുന്നവരോ അവരെ ആ യജ്ഞങ്ങളിലൂടെ ഭഗവാനെ പ്രീതിപ്പെടുത്താനായിട്ട് ശ്രമിക്കുന്നു അല്ലെ. അപ്പൊ എളുപ്പമായിട്ട് എങ്ങനെയാണ് സാധിച്ചത്? ആ ബ്രാഹ്മണ പത്നിമാർക്ക് കാരുണ്യം കിട്ടി, ഭഗവാനെ നേരിട്ട് കൊടുക്കാൻ സാധിച്ചു. ഇതൊക്കെ കഴിഞ്ഞപ്പോൾ ബ്രാഹ്മണരെ വന്ന് നോക്കുമ്പോഴേ അവിടെ പത്നിമാരെ കാണുന്നില്ല, അവിടെ ഉണ്ടാക്കിയ വിഭവങ്ങളൊന്നും കണ്ടില്ല. അത് അന്വേഷിച്ച് പോയപ്പോഴാണ് ബ്രാഹ്മണ പത്നിമാരെ കാണാൻ സാധിക്കുന്നത്. അവരെ ആ ബ്രാഹ്മണ പത്നിമാരുടെ കാലുകളിൽ വീണിട്ട് പറയും, നിങ്ങളൊക്കെ എത്ര ഭാഗ്യവാന്മാരാണ്, ഭാഗ്യവതികളാണ്, ആ ഭഗവാനെ നേരിട്ട് പ്രസാദം കൊടുക്കാൻ നിങ്ങൾക്ക് സാധിച്ചു, നിങ്ങളൊക്കെ പരമഭാഗ്യം ചെയ്തിട്ടുള്ളവരാണെന്ന് പറയുന്നു. അപ്പൊ ബ്രാഹ്മണ പത്നിമാരോട് ഭഗവാൻ കാരുണ്യം കാണിക്കുകയുണ്ടായി. അപ്പോഴതാണ് നമ്മളെല്ലാം ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് നമ്മൾ ചെയ്യണം. എല്ലാം ഭഗവാനാണ് എല്ലാറ്റിന്റെയും ആസ്വാദകൻ.
അപ്പൊ ഇവിടെ ഒരു കാര്യം പറയുന്നതാണ്, നമ്മൾ എന്തെങ്കിലും അപകടങ്ങളൊക്കെ പറ്റിക്കഴിഞ്ഞാൽ ഒരു ഭഗവാനിൽ വിശ്വാസമില്ലാത്ത ഒരാള് അതിൽ പെട്ടിട്ട് സങ്കടപ്പെടുന്നു. ഇപ്പൊ എന്തെങ്കിലും ഭൂമികൾക്കൊക്കെ വീടൊക്കെ നഷ്ടപ്പെട്ടാൽ എന്റെ വീട് എന്ന് പറഞ്ഞിട്ട് അതിനെ പറ്റി വിലപിച്ചുകൊണ്ടേയിരിക്കുന്നു അല്ലെ. എന്നാൽ ഒരു ഭക്തൻ വിചാരിക്കുന്നു എന്താണ്, എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് കാര്യങ്ങളേ ഉള്ളൂ. ഒന്ന് ഭഗവാന്റെ നിശ്ചയമായിരിക്കും, അല്ലെങ്കിൽ എന്റെ കർമ്മഫലമായിരിക്കും. അപ്പൊ രണ്ട് തന്നെയായാലും ആ ഭക്തൻ ഒരിക്കലും സംഭ്രാന്തനാവുന്നില്ല, ഒരിക്കലും ഭയപ്പെടുന്നില്ല. ഒന്നുകിൽ ഇത് എന്റെ കർമ്മഫലമാണ്, അത് ഞാൻ അനുഭവിക്കണം, അല്ലെങ്കിൽ ഇത് ഭഗവാന്റെ നിശ്ചയമാണ്, അങ്ങനെ വിചാരിക്കുന്ന ഒരു ഭക്തൻ. ഹരേ കൃഷ്ണ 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 ഹരേ